Hare Ram, Hare Ram Ram, Hare Hare Krishna Hare Krishna Krishna Hare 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 Ram Ram, Hare Hare Ram, Hare Ram Ram Krishna Ram, Krishna Hare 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 Ram Krishna Hare Krishna, Hare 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 Krishna Krishna Ram Krishna Ram, Hare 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 Ram Hare Krishna Hare Hare Krishna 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 Hare Hare Ram Hare Hare Krishna Krishna Krishna, Krishna Hare Krishna Hare Krishna Hare Hare Ram Ram Ram, Hare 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 Krishna Hare Krishna, Krishna Hare Hare Krishna Krishna Hare Hare Ram Hare Hare Ram. ഹരേ കൃഷ്ണ. ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ അനനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശം. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തി. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലയേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. പ്രഭുപാദ് ജയ ഗുരുമരാജ് ജയ നിതായ ഗൗരി പ്രേമാനന്ദേ ഹരേ ഹരി. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് വിശേഷപ്പെട്ട ഒരു ദിവസമാണ് അല്ലെ, ശ്രീ ജഗന്നാഥ രഥോത്സവത്തിന്റെ ദിവസമാണ്. ജഗന്നാഥപുരിയിൽ ജഗന്നാഥ ഭഗവാന്റെ രഥോത്സവം നടക്കുന്ന സമയമാണ് അല്ലെ. അതേസമയം തന്നെ ഇസ്കോണിന്റെ ക്ഷേത്രങ്ങളിലൊക്കെ ഇന്ന് രഥോത്സവം ആഘോഷിക്കുന്നു. പല ക്ഷേത്രങ്ങളും ചില സ്ഥലങ്ങളിൽ മാത്രം ദിവസം മാറ്റമുണ്ട് അല്ലെ. അപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ ഇന്ന് ജഗന്നാഥ ഭഗവാന്റെ ആലയിലെ കുറിച്ചിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിൽ വിവരിക്കുന്നുണ്ട്. ആ ഭാഗങ്ങൾ നമുക്ക് ഇന്ന് നോക്കാം. ഓക്കെ. അപ്പോ ജഗന്നാഥ ഭഗവാൻ അത്രയും കാരുണ്യമാണ് അല്ലെ. എല്ലാവരും തിരക്കിലായതുകൊണ്ട് ഭഗവാൻ അവരെയൊക്കെ കാണാൻ ഭക്തന്മാർക്കൊക്കെ കാരുണ്യം നൽകാനായിട്ട് ഭഗവാൻ പുറത്തേക്ക് വരുന്ന ഒരു സുന്ദരമാണ് അല്ലെ. അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ശ്രീ ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീലയിലെ 13ാമത്തെ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. നമുക്കത് അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ. അപ്പോൾ അതിന്റെ മുന്നേ ആയിട്ട് നമുക്ക് ഈ ശ്ലോകങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം. ഓക്കെ. അപ്പോൾ എല്ലാവരും ശ്ലോകം ചൊല്ലാനായിട്ട് കൈയൊക്കെ ഉയർത്തിയിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഇന്നും നമുക്ക് ഈ ലീലകളൊക്കെ വിവരിക്കേണ്ടത് കൊണ്ട് ശ്ലോകം ഓരോരോ ആൾക്കാർക്കായിട്ട് പേഴ്സണലായിട്ട് ചൊല്ലാൻ സാധിക്കില്ല. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു, സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു അല്ലെ. രാധാറാണിയുടെ ഭാവത്തിൽ കൃഷ്ണൻ വന്നിട്ടുള്ളതാണ് ഒരു ഭക്തന്റെ രൂപത്തിൽ. അപ്പോൾ ആ ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ നൃത്തം ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുള്ള 4 ശ്ലോകങ്ങളുണ്ട് ചൈതന്യ ചരിതാമൃതത്തിൽ മധ്യലീലയിൽ 13ാം അധ്യായത്തിൽ 77, 78, 79, 80 ശ്ലോകങ്ങൾ, 4 ശ്ലോകങ്ങൾ. അപ്പൊ നമുക്കത് ശ്ലോകങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം. പിന്നീട് ഞാൻ ഇതിന്റെ ചൈതന്യ ചരിതാമൃതത്തിലുള്ള വിവരണങ്ങൾ വായിക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചെറിയ കറണ്ട് പോകാൻ ചാൻസ് ഉണ്ട്, മഴയൊക്കെ. ഓക്കെ.
ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. 4 ശ്ലോകങ്ങൾ ചൊല്ലാം, പിന്നീട് നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓക്കെ. പിന്നീട് വരുന്ന ശ്ലോകം ഇതാണ് 77, 78, 79, 80 വരുന്നത്. 78ാമത്തെ ശ്ലോകം മുകുന്ദമാലയിൽ നിന്നുള്ള ശ്ലോകമാണ്. ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസോ ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവാംശ പ്രദീപ ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗോ ജയതി ജയതി പൃഥ്വി ഭാരനാശോ മുകുന്ദ. ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസോ ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവംശ പ്രദീപ ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗോ ജയതി ജയതി പൃഥ്വി ഭാരനാശോ മുകുന്ദ. പിന്നീട് വരുന്നത് ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള ശ്ലോകം തന്നെയാണ്. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർദോർഭിയസ്വന്നധർമ്മം സ്ഥിരജര വൃജിനാജ്ഞാ സുസ്മിത ശ്രീമുഖേന പ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവം. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർദോർഭിയസ്വന്നധർമ്മം സ്ഥിരജര വൃജിനാജ്ഞാ സുസ്മിത ശ്രീമുഖേന പ്രജപുരവനിതാനാം വർദ്ധയൻ കാമദേവം. പിന്നീട് രൂപഗോസ്വാമിയുടെ ആ പദ്യാവലിയിൽ നിന്നുള്ള ഒരു ശ്ലോകമാണ് 80ാമത്തെ ശ്ലോകം. നാഹം വിപ്രോ നച നരപതിർനാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണിന ച ഗൃഹപതിർനോ വനസ്ഥോ യതിർവാ ഹിന്ദു പ്രോത്യന്നിഖില പരമാനന്ദ പൂർണാമുദാബ്ദോർ ഗോപീ ഭർതൃപദകമലയോർദാസദാസാനുദാസ. നാഹം വിപ്രോ ന ച നരപതിർനാഭി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണീന ച ഗൃഹപതിർനോ വനസ്ഥോ യതിർവാ ഹിന്ദു പ്രോത്യന്നിഖില പരമാനന്ദ പൂർണാമൃതാബ്ദേ ഗോപീ ഭർതൃപദകമലയോർദാസദാസാനുദാസ. ഓക്കെ. അപ്പൊ നമുക്ക് ഈ 4 ശ്ലോകങ്ങൾ നമുക്ക് എല്ലാവർക്കും കൂടി ചൊല്ലാം. എന്നിട്ട് നമുക്ക് ആ രഥോത്സവത്തിന്റെ ലീലകളിലേക്ക് കടക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ച നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണഹിതായ ജഗദ്ഹിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമഃ. ഗോവിന്ദായ നമോ നമഃ. നമ്മളെപ്പോഴും ഭഗവാന് നിവേദ്യങ്ങളൊക്കെ അർപ്പിക്കുമ്പോൾ ചൊല്ലുന്ന പ്രാർത്ഥനയാണ് അല്ലെ. പിന്നീട് വരുന്നത് മുകുന്ദമാല. നമ്മൾ നേരത്തെ മുകുന്ദമാല പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ശിവരാൾമാരുടെ മുകുന്ദമാലയിൽ നിന്നുള്ള ആ ശ്ലോകമാണ്. ജയതി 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 ദേവോ ദേവകീ നന്ദനോസോ ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവംശ പ്രദീപഃ കൃഷ്ണോ വൃഷ്ണിവംശ പ്രദീപഃ ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗോ ജയതി ജയതി പൃഥ്വി ഭാരനാശോ മുകുന്ദഃ. അടുത്ത ശ്ലോകം. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർദോർഭിയസ്യന്നധർമ്മം സ്ഥിരജര വൃജിനഗ്നാ സുസ്മിത ശ്രീമുഖേന
പ്രജപുര വനിതാനാം വർദ്ധയൻ കാമദേവം വർദ്ധയൻ കാമദേവം. കൃഷ്ണ ഹരേ കൃഷ്ണ. ഹരേ ഭാഗം കൂടിയുണ്ട്. ഓക്കെ, ആരെങ്കിലും വല്ലാണ്ട് പ്രശ്നമാവുന്നുണ്ട്, അതുകൊണ്ടാണ് തീർക്കാത്തത്. നാഹം വിപ്രോ നാജ നരപതിർനാഭി വൈശ്യോ ന ശൂദ്രോ ശൂദ്രോ നാഹം വർണ്ണീ നാജ ഗൃഹപതിർനോ വനസ്ഥോ യതിർവാ പ്രോദ്യന്നിഖില പരമാനന്ദ പൂർണാമൃതാബ്ദിർ ഗോപി ഭർത്തൃപദകമലയോർദാസദാസാനുദാസാ ഹരേ കൃഷ്ണ അപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് അല്ലേ. എന്നാൽ ഭഗവാൻ പറയുന്നത് ഞാൻ ആരുമല്ല, ഞാനൊരു ഭഗവാന്റെ ഭക്തൻ ദാസന്റെ ദാസനാണെന്ന് പറയും അല്ലേ. അപ്പോൾ നമുക്കറിയാം ഭഗവാന്റെ പ്രിയപ്പെട്ട അന്തരംഗ ശക്തിയായിട്ടുള്ള ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിലാണ് വന്നിട്ടുള്ളത് ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ. ജഗന്നാഥ ഭഗവാൻ എന്ന് പറയുന്നത് കൃഷ്ണനാണ് അല്ലെ. അപ്പോൾ ആ കൃഷ്ണനെ കണ്ടുമുട്ടുന്നു അല്ലെ. രാധാറാണിയുടെ ഭാവത്തിലുള്ള ഗൗരംഗ മഹാപ്രഭു ശ്രീ ചൈതന്യ മഹാപ്രഭു, അതാണ് ജഗന്നാഥപുരിയിൽ നടക്കുന്ന ലീലകൾ അല്ലെ. അത് അതീന്ദ്രിയമായിട്ടുള്ളതാണ്, നമുക്ക് എന്താ പറയാ അത്ര കണക്കാക്കാൻ സാധിക്കാതാണ്. നമുക്ക് ആ ലീലകളെ കുറിച്ചിട്ട് ഇവിടെ കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി ചൈതന്യ ചരിതാമത്തിൽ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് നോക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ ഈ രഥോത്സവത്തിൽ ആ ജഗന്നാഥ ഭഗവാന്റെ ഒരു രഥം ഒരിക്കൽ അതിൻ്റെ കയറിലൊരിക്കൽ സ്പർശിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ പാപങ്ങളും ഇല്ലാതായി തീരുകയും നമുക്ക് ആ കൃഷ്ണ ഭക്തി ലഭിക്കുകയും ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ സാധിക്കുന്നവരൊക്കെ അങ്ങനെ ജഗന്നാഥ രഥോത്സവം നടക്കുന്ന അവിടെ അടുത്തുള്ളവരുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കുക, ജഗന്നാഥ ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ നേടുക. ഇവിടെ 13ാമത്തെ ചാപ്റ്ററിലെ 8ാമത്തെ ശ്ലോകം മുതലാണ് ഈ ലീലയെക്കുറിച്ച് വിവരിക്കുന്നത്. അപ്പൊ അതിന്റെ ഞാൻ വിവർത്തനം വായിക്കാം. എല്ലാ ശ്ലോകങ്ങളും വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഈ ക്ലാസ്സിൽ തീരില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ പറയുന്നത്, അനന്തരം ശ്രീ ചൈതന്യ മഹാപ്രഭുവും അനുചരന്മാരും പാണ്ഡുവിജയം എന്ന ചടങ്ങ് ദർശിക്കുവാൻ പോയി. ഭഗവാൻ ജഗന്നാഥൻ തന്റെ സിംഹാസനം ഉപേക്ഷിച്ച് രഥത്തിൽ കയറുന്ന ചടങ്ങാണിത്. അപ്പൊ അതിന് ജഗന്നാഥ ഭഗവാൻ രഥത്തിലേക്ക് പോകുന്നതിന് പാണ്ഡുവിജയം എന്ന് പറയുന്ന ആ ചടങ്ങ് ദർശിക്കുവാനായിട്ട് ചൈതന്യ മഹാപ്രഭുവും മറ്റുള്ള പാർഷദന്മാരൊക്കെ പോവുകയുണ്ടായി. രാജാ പ്രതാപരുദ്രനും പരിവാരങ്ങളും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും സഹചരന്മാർക്കും പാണ്ഡുവിജയം ദർശിക്കുവാൻ അനുമതി നൽകി. ജഗന്നാഥ ഭഗവാന്റെ രഥയാത്രയുടെ ആരംഭം എങ്ങനെയാണെന്ന് ദർശിക്കുവാൻ കഴിഞ്ഞത് ശ്രീ ചൈതന്യ മഹാപ്രഭുവും അവിടുത്തെ പ്രമുഖരായ ഭക്തന്മാരും അദ്വൈതാചാര്യനും നിത്യാനന്ദ പ്രഭുവും മറ്റും വളരെ സന്തുഷ്ടരായി. ദൃഢഗാത്രരായ ദൈതന്മാർ ജഗന്നാഥ ഭഗവാന്റെ വിഗ്രഹം വഹിക്കുന്നവർ മതിച്ച ആനകളെ പോലെ അതിശക്തരായിരുന്നു. അവർ ജഗന്നാഥ ഭഗവാനെ സിംഹാസനത്തിൽ നിന്നും രഥത്തിലേക്ക് സ്വഹസ്തങ്ങളിൽ നിന്നും ചുമന്നു കൊണ്ടുപോയി. ജഗന്നാഥ ഭഗവാനെ എന്താ പറയാ, ആ ഒരു പർവ്വതം പോലെ അത്രയും ശക്തമായിട്ട് നിൽക്കും അല്ലെ. ചെറിയ പഞ്ഞി പോലെ നിഷ്പ്രയാസം എടുത്തു പൊക്കാനും പറ്റും അല്ലെ. അത് ആ ഭക്തന്മാരുടെ ഭാവമാണ്. ഭഗവാനെ സമീപിക്കുന്ന ഭക്തന്മാരുടെ ഭാവത്തിനനുസരിച്ച് അല്ലെ ഭഗവാൻ അത്രയും ഭാരമുള്ളതായിട്ട് തീരുകയും ചെയ്യും, അത്രയും തീരെ ഭാരമില്ലാത്തതായി തീരുകയും ചെയ്യും. ജഗന്നാഥ വിഗ്രഹത്തെ ചുമന്നു കൊണ്ടുപോകുമ്പോൾ ചില
ദൈതസേവകർ അവിടുത്തെ തോളുകളിലും ചിലർ പാദപത്മങ്ങളിലും പിടിച്ചു. ജഗന്നാഥ വിഗ്രഹത്തിന്റെ അരക്കെട്ടിൽ പട്ടുകൊണ്ട് നിർമ്മിച്ച ബലമുള്ള ഒരു വടം ബന്ധിച്ചു. ദൈതന്മാർ ഇരുവശത്തു നിന്നും ഈ വടത്തിൽ പിടിച്ച് വിഗ്രഹത്തെ ഉയർത്തി. തുലികൾ എന്ന പഞ്ഞി കൊണ്ടുള്ള ദൃഢമായ ചെറുമെത്തകൾ സിംഹാസനത്തിൽ നിന്നും രഥത്തിലേക്ക് വിരിക്കുകയും ദൈതന്മാർ ഭാരിച്ച ജഗന്നാഥ വിഗ്രഹത്തെ ഒരു ചെറുമെത്തയിൽ നിന്നും മറ്റൊന്നിലേക്ക് നീക്കുകയും ചെയ്യും. മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങാണ് അല്ലെ. ഓരോരോ പില്ലോയിൽ വെച്ചിട്ട് ജഗന്നാഥ ഭഗവാൻ ഇങ്ങനെ എക്സ്റ്റസിയിൽ ആടിക്കൊണ്ടാണ് രഥത്തിലേക്ക് പോവുക അല്ലെ. നിങ്ങൾക്കൊക്കെ കാണാം, നാഷണൽ ചാനലിലൊക്കെ ലൈവ് ഉണ്ടാവും എല്ലാം. അത് എന്താ പറയാ, മറ്റുള്ള പുരിയിലുള്ള മറ്റ് ചാനലുകളിലൊക്കെ ലൈവായിട്ടുണ്ടാവും. മനോഹരമായിട്ടുള്ള ചടങ്ങാണത്. ദൈതന്മാർ ഭാരമേറിയ ജഗന്നാഥ വിഗ്രഹം ഒരു മെത്തയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നീക്കുമ്പോൾ ചില മെത്തകൾ പൊട്ടുകയും അവലെ പഞ്ഞി വായുവിൽ ഒഴുകി നടക്കുകയും ചെയ്തു. അവ ഉടഞ്ഞപ്പോൾ ഒരു ഗംഭീര നാദമുണ്ടായി. വിശ്വംഭര ജഗന്നാഥേ കെ ചലായിതേ പരേ ആപന ഇച്ഛായ ചലേ കരിതേ വിഹാരേ. ഭഗവാൻ ജഗന്നാഥൻ വിശ്വപ്രപഞ്ചത്തിന്റെ മുഴുവൻ പരിപാലകനാണ്. അവിടത്തെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് വഹിക്കാൻ ആർക്കാണ് കഴിയുക? ഭഗവാൻ ലീലകളാടാനായി സ്വച്ഛപ്രകാരം ചലിക്കുന്നു. ഭഗവാനെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായിട്ട് ആർക്കും തന്നെ സാധിക്കില്ല. അപ്പോ ഭഗവാനെ അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. എന്നാൽ ഭഗവാൻ സ്വന്തം ഇച്ഛപ്രകാരം വരുന്നു അല്ലെ. നമുക്കറിയാം, സാക്ഷി ഗോപാലൊക്കെ വൃന്ദാവനത്ത് നടന്നിട്ട് ജഗന്നാഥപുരിയിലേക്ക് പോയി അല്ലെ. ഭഗവാൻ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കും അല്ലെ. നമുക്കറിയാം, രഥയാത്ര നടക്കുമ്പോഴേ ഇന്നലെ നമ്മൾ ഭക്തി വിനോദ് ഠാക്കൂറിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. കഴിഞ്ഞ ദിവസം ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീട്ടിൽ രഥം നിന്നു. വലിയ വലിയ കൊമ്പന്മാരായിട്ടുള്ള ആനകളെയൊക്കെ കൊണ്ടുവന്നിട്ട് ചങ്ങലയൊക്കെ ഇട്ട് കെട്ടി വലിച്ചു നോക്കി, ഒരു ഇഞ്ച് പോലും അനങ്ങിയില്ല അല്ലെ. പിന്നീട് ഭക്തി വിനോദ് ഠാക്കൂറിന്റെ ആ കൊച്ചുകുട്ടി ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് ഭഗവാന്റെ നിത്യലീലയുള്ള മഞ്ചരി, നയനമണി മഞ്ചരി, ആ കുട്ടിയെ എടുത്തിട്ട് മാതാവ് വരികയും ആ ജഗന്നാഥ രഥത്തിന്റെ മുന്നിൽ അവിടെ കിടത്തിയിട്ട് നമസ്കരിപ്പിക്കുകയും ചെയ്തപ്പോൾ ആ ജഗന്നാഥ ഭഗവാന്റെ ആ കഴുത്തിൽ നിന്നും ഒരു ഹാരം ആ കുട്ടിയുടെ കഴുത്തിലേക്ക് വീഴുകയും അങ്ങനെ ആ കുട്ടിയെ അവിടെ നമസ്കരിപ്പിച്ചെടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം ആ രഥം അവിടെ നിന്ന് നീങ്ങുകയുണ്ടായെന്ന് പറഞ്ഞു. ഒരു ദിവസം രഥം അവിടെ ഭക്തി വിനോദ് ഠാക്കൂറിന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുകയുണ്ടായെന്ന് പറഞ്ഞു. ആർക്കും തന്നെ നീക്കാനായിട്ട് സാധിച്ചില്ല, ആനകൾ വന്നിട്ട് അല്ലെ. അപ്പൊ ഭഗവാൻ വിചാരിച്ചാൽ ഭക്തന്റെ ഭാവത്തിനനുസരിച്ച് അല്ലെ, ആ ഭക്തനെ, ആ ചെറിയൊരു കുട്ടി അല്ലെ, അവർക്ക് എന്താ നിസ്സാരമായിട്ടുള്ളതായിരിക്കും മറ്റുള്ളവർക്കൊക്കെ, എന്നാൽ അത് ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ചരിയാണ് അല്ലെ. ഭഗവാൻ രാധാറാണിക്കും അഷ്ടസഖിമാർക്കൊക്കെ സേവനങ്ങൾ ചെയ്യുന്നത് ആ ലീലയിലുള്ള കുട്ടിയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ജഗന്നാഥ ഭഗവാൻ ആ കുട്ടിയെ ദർശിക്കണമായിരുന്നു അല്ലെ. ഇതാണ് പറഞ്ഞത്, ഭഗവാനെ ദർശിക്കാൻ സാധിക്കാത്തവരെ കാണാൻ ഭഗവാൻ വരുന്നു അല്ലെ. ആ ചെറിയ കുട്ടിയായതുകൊണ്ട് ചിലപ്പോൾ ആ സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും ചെറിയ കുട്ടികളെ ഒന്നും കയറ്റില്ല അല്ലെ. അപ്പൊ അവര് എന്താ പറയാ, ഒന്നും രണ്ടൊക്കെ ഡയപ്പറിലൊക്കെ പാസ്സാക്കും അല്ലെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അത്ര ചെറിയ കുട്ടികളെയൊക്കെ ക്ഷേത്രങ്ങളും ചിലയിടത്തൊന്നും കയറ്റില്ല അല്ലെ. ഗുരുവായൂരൊക്കെ ലക്ഷങ്ങൾ അങ്ങനെയാണ് ഫൈൻ. ജഗന്നാഥിനെയൊക്കെ കൂട്ടി പോയപ്പോഴും കുറെ സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒക്കെ ഉണ്ട്, ഡയപ്പറൊക്കെ ഇട്ടുണ്ടെന്ന് പറയാം, ഡയപ്പറിലാക്കിയാലും പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഓരോരോ ക്ഷേത്രത്തിൽ ഓരോ റൂൾസ് ഒക്കെയാണ്. അപ്പോൾ ഇവിടെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ് ഭഗവാന്റെ നിത്യലീല മഞ്ചരിയെ കാണുകയും അങ്ങനെ അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോഴും ഭക്തി വിനോദ് ഠാക്കൂറിനും മറ്റുള്ളവർക്കൊക്കെ ബോധ്യമായി. ഭക്തി വിനോദ് ഠാക്കൂർ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ, അങ്ങയുടെ ശക്തിയെ തന്നെ എനിക്ക് സഹായത്തിനായിട്ട് അയക്കണമെന്ന്. അങ്ങനെ അവിടെ നിന്ന് നീങ്ങുകയുണ്ട്. അപ്പോൾ പറയുന്നത് ഭഗവാനെ ഒരാൾക്ക് ഒരു വേറൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല, എന്നാൽ ഭഗവാൻ സ്വന്തം ഇച്ഛപ്രകാരം പോകുമെന്നുള്ളൂ, ചലിക്കുന്നു. ഭഗവാൻ സിംഹാസനത്തിൽ നിന്ന് രഥത്തിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ നാനാതരത്തിലുള്ള സംഗീതോപകരണങ്ങളിൽ നിന്നും വാദ്യകോലാഹലമുയർന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു മണിമ മണിമ എന്ന് ശബ്ദിച്ചെങ്കിലും ആ കോലാഹലത്തിനിടയ്ക്ക് അവിടുത്തെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. മണിമ എന്ന പദം ഒറീസയിൽ ബഹുമാനായ ഒരു വ്യക്തിയെ അഭിസംബോധന ചെയ്യുന്നതാണ്. ഈ വിധത്തിൽ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥനെ ആദരപൂർവ്വം അഭിസംബോധന ചെയ്തു. ഇപ്രകാരം ഭഗവാനെ സിംഹാസനത്തിൽ നിന്നും രഥത്തിലേക്ക് കയറ്റുമ്പോൾ പ്രതാപരുദ്ര രാജാവ് സ്വർണ്ണപ്പിടിയുള്ള ചൂൽ കൊണ്ട് പാത ശുചീകരിച്ച് ഭഗവാന്റെ സേവനത്തിൽ മുഴുകി. ഒറീസിലെ രാജാവായിട്ടുള്ള പ്രതാപരുദ്ര ഭഗവാന്റെ രഥം പോകുന്ന വഴികളൊക്കെ വൃത്തിയാക്കുകയുണ്ടായി അല്ലെ. നമുക്ക് ഇപ്പോഴും കാണാൻ രഥയാത്രയൊക്കെ നടക്കുമ്പോൾ അതിന്റെ മുന്നിൽ നിന്നിട്ട് പോകുന്ന വഴികളിലുള്ള എല്ലാം വൃത്തിയാക്കുന്നു അല്ലെ. ഇസ്കോണിലൊക്കെ നടക്കുമ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഇസ്കോണിലെ വലിയ മഹാരാജാക്കന്മാരൊക്കെയാണ് ആ സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ.
അപ്പൊ അത്രയും അന്നത്തെ കാലത്ത് രാജാവ് തന്നെ സ്വയം ചെയ്യുകയുണ്ടായി. അപ്പോൾ ഭഗവാന്റെ രഥം പോകുന്ന വഴികളൊക്കെ അടിച്ച് വൃത്തിയാക്കുക, കഴുകുക എന്നുള്ളതൊക്കെ അല്ലെ. ഇന്നലെ നമ്മൾ പറഞ്ഞു, എന്താ പറയാ, ഗുണ്ടിജാമാർജനം അല്ലെ, ഭഗവാൻ തന്നെ സ്വയം അവിടെയൊക്കെ വൃത്തിയാക്കി എന്നുള്ള കാര്യം. ഓക്കെ, പിന്നീട് പറയുന്നു, രാജാവ് പാതയിൽ ചന്ദന ലേപ സുഗന്ധമുള്ള ജലം തളിച്ചു. രാജസിംഹാസനത്തിന്റെ ഉടമയായിട്ടും അദ്ദേഹം ജഗന്നാഥ ഭഗവാന് വേണ്ടി ഈ തുച്ഛ സേവനത്തിൽ ഏർപ്പെട്ടു. രാജാവായിട്ടും ഈ ഇത്രയും ചെറിയൊരു സേവനം ചെയ്യുകയുണ്ടായി അല്ലെ. ഇന്നലെ ചൈതന്യ മഹാപ്രഭു ചെയ്യാൻ പോയപ്പോൾ തന്നെ പറഞ്ഞു, ഇത് നമ്മളൊക്കെ ചെയ്യേണ്ടതാണ്, അങ്ങ് ചെയ്യേണ്ട അങ്ങ് അല്ലെ. എങ്കിലും രാജാവ് പറഞ്ഞത് കൊണ്ട് തന്നെ ചൈതന്യ മഹാപ്രഭുവിനോട് അത് ചെയ്യുവാനായിട്ട് എല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്തു കൊടുക്കുകയുണ്ടായി. ഓക്കെ, പിന്നീട് പറയുന്നത്, ഏറ്റവും ബഹുമാനായിട്ടും രാജാവ് ഭഗവാന് വേണ്ടി തുച്ഛമായ സേവനം സ്വീകരിക്കുവാൻ രാജാവ് തയ്യാറായി. അതിനാൽ അദ്ദേഹം ഭഗവാൻ ജഗന്നാഥന്റെ കൃപ ലഭിക്കുവാൻ അർഹനായി. രാജാവ് അത്തരം സേവനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. ഈ സേവനം ചെയ്യുക കൊണ്ട് മാത്രം രാജാവിന് മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിച്ചു. ഭഗവാന്റെ കാരുണ്യം ലഭിക്കാത്തോടൊപ്പം ഒരുവിനെ ഭഗവാനെ മനസ്സിലാക്കാനോ അവിടുത്തെ സേവനത്തിൽ ഏർപ്പെടുവാനോ കഴിയുകയില്ല എന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഭാഗവതത്തിനെ ഉദ്ധരിച്ചുകൊണ്ട്. രഥത്തിന്റെ അലങ്കാരങ്ങൾ കണ്ട എല്ലാവരും വിസ്മയിച്ചു. പുതുതായി സ്വർണം കൊണ്ട് നിർമ്മിച്ചതുപോലെ കാണപ്പെട്ട രഥത്തിന് സുമേരു പർവ്വതത്തോളം ഉയരമുണ്ടായിരുന്നു. ഉജ്ജ്വലമായി ശോഭിക്കുന്ന കണ്ണാടികളും നൂറുകണക്കിന് വെൺചാമരങ്ങളും ആ അലങ്കാരങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു. രഥത്തിന്റെ മുകളിൽ ഭംഗിയും വെടിപ്പുമുള്ള മേലാപ്പും അതിമനോഹരമായ ഒരു പതാകയും ഉണ്ടായിരുന്നു. പട്ടുവസ്ത്രങ്ങളാലും വിവിധ ചിത്രങ്ങളാലും രഥം അലങ്കരിച്ചിരുന്നു. ഓട്ടുമണികളാലും ചേങ്കിലകളാലും കിങ്കിണികളാലും കിലുങ്ങിക്കൊണ്ടിരുന്നു. രഥയാത്ര ലീലകളാടാനായി ജഗന്നാഥ ഭഗവാൻ ഒരു രഥത്തിലും സഹോദരി സുഭദ്രയും ജ്യേഷ്ഠൻ ബലരാമനും വേറെ 2 രഥങ്ങളിലും കയറി. ഭഗവാൻ 15 ദിവസമായി ഒരു ഏകാന്ത സ്ഥലത്ത് മഹാലക്ഷ്മിയോടൊപ്പം ലീലകളിൽ മുഴുകി കഴിയുകയായിരുന്നു. ഭാവാർത്ഥ ശ്രീല പ്രഭുപാദർ പറയുന്നു, അനവസരം എന്ന ഈ 15 ദിവസ കാലയളവിനെ ലക്ഷ്മി ദേവി വസിക്കുന്ന ഏകാന്ത സ്ഥലത്തോടുള്ള ബഹുമാനാർത്ഥം നിവൃതം എന്നും വിളിക്കുന്നു. 2 ആഴ്ചക്കാലം അവിടെ വസിച്ചതിന് ശേഷം ജഗന്നാഥ ഭഗവാൻ ലക്ഷ്മി ദേവിയോട് അവിടെ നിന്നും പോകാൻ അനുവാദം വാങ്ങി. ലക്ഷ്മി ദേവിയോട് സമ്മതം വാങ്ങിയതിനു ശേഷം രഥത്തിൽ യാത്ര ചെയ്യുന്നതിനും ഭക്തരെ സന്തോഷിപ്പിക്കുവാൻ ലീലകൾ ആടുന്നതിനുമായി ഭഗവാൻ പുറത്തേക്ക് വന്നു. പാതയിലുടനീളം പരന്നു കിടക്കുന്ന സുന്ദരമായ വെളുത്ത മണൽ യമുനാ നദീതീരത്തെ ഓർമ്മിപ്പിച്ചു. ഇരുപാർശ്വങ്ങളിലെയും ചെറിയ ഉദ്യാനങ്ങൾ വൃന്ദാവനത്തിന് സമാനമായിരുന്നു. രഥത്തിൽ സഞ്ചരിക്കവേ പാതയുടെ ഇരുപാർശ്വങ്ങളിലും കണ്ട സുന്ദര ദൃശ്യങ്ങൾ ഭഗവാൻ ജഗന്നാഥന്റെ മനസ്സിനെ ആനന്ദഭരിതമാക്കി. രഥം വലിക്കുന്നവരായ ഗൗഡർ ആനന്ദപൂർവ്വം രഥം വലിച്ചു. രഥം ചിലപ്പോൾ വളരെ വേഗത്തിലും മറ്റു ചിലപ്പോൾ വളരെ സാവധാനവും നീങ്ങി. രഥം ചിലപ്പോൾ നിന്നു പോവുകയും എത്ര ശക്തമായി വലിച്ചാലും നീങ്ങാതിരിക്കുകയും ചെയ്തു. ആരുടെയെങ്കിലും ശക്തി കൊണ്ടല്ല, ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് രഥം ചലിച്ചിരുന്നത്. രഥം നിന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെയെല്ലാം വിളിച്ചു കൂട്ടുകയും സ്വഹസ്തത്താൽ അവരെ പുഷ്പമാല്യങ്ങളും ചന്ദനവും കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. അല്ലെ, എന്താ പറയുന്നത്? എത്ര ശക്തമായിട്ട് വലിച്ചാലും നീങ്ങാതിരിക്കുകയും ചെയ്യും അല്ലെ. ആരുടെയെങ്കിലും ശക്തി കൊണ്ടല്ല, ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് രഥം വലിക്കുന്നത്. എല്ലാവരും വിരിക്കുന്നത് ഞങ്ങൾ കയറ് വലിക്കുന്നതുകൊണ്ടാണ് ഭഗവാൻ വരുന്നത് എന്ന് പൊതുവെ ഒരു ധാരണയുണ്ട് അല്ലെ. എന്നാൽ ഭഗവാൻ സ്വന്തം ഇച്ഛയാൽ വരുന്നു അല്ലെ. ഗോവർദ്ധന പർവ്വതം കൃഷ്ണന് ഉയർത്തിയപ്പോൾ ഗോപന്മാരൊക്കെ ചുറ്റിലും നിന്നിട്ട് ഓരോ കമ്പൊക്കെ കുത്തിയിട്ട് ഭഗവാനെ സഹായിക്കുകയുണ്ടായി. കൃഷ്ണന്റെ കൈ എന്താ പറയാ, കൈ കടിയില്ലേ അല്ലെ, കൈ വേദനിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അവരൊക്കെ ഓരോ കമ്പെടുത്തിട്ട് അവിടെ കുത്തി നിൽക്കുകയുണ്ടായി അല്ലെ. എന്നാൽ ഭഗവാൻ ചെറുങ്ങനെ കൈ അയച്ചപ്പോൾ അവരുടെ കമ്പൊക്കെ പൊട്ടിയിട്ട് നിൽക്കുകയുണ്ടായി അല്ലെ. അപ്പോ അതുപോലെ ഭക്തന്മാർ ചിലപ്പോൾ വിചാരിക്കും നമ്മൾ വലിക്കുന്നത് കൊണ്ടാണ് വരുന്നത് അല്ലെ. ഭഗവാൻ സ്വന്തം ഇച്ഛയാൽ അല്ലെ ഭഗവാൻ അവിടെ നിൽക്കും. അപ്പോഴേ ശ്രീ ചൈതന്യ മഹാപ്രഭു രഥത്തിന്റെ പിന്നിൽ പോയിട്ട് തന്റെ ശിരസ് കൊണ്ട് രഥം തള്ളുമായിരുന്നു. അപ്പോൾ പോവുകയും ചെയ്യും. രഥം നിന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭക്തരെല്ലാം വിളിച്ചു കൂട്ടുകയും സ്വഹസ്തത്താൽ അവരെ പുഷ്പമാലിങ്ങളും ചന്ദനവും കൊണ്ട് അലങ്കരിക്കുകയും ചെയ്തു. പരമാനന്ദപുരിക്കും ബ്രഹ്മാനന്ദ ഭാരതിക്കും ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വന്തം കൈകൊണ്ട് ചന്ദനവും പുഷ്പമാലിങ്ങളും നൽകി. ഇത് അവരനുഭവിച്ചു പോന്ന അതീന്ദ്രിയ ആനന്ദം വർദ്ധിക്കാനിടയായി. അതുപോലെ അദ്വൈത ആചാര്യനും നിത്യാനന്ദ പ്രഭുവും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ കരസ്പർശമേറ്റപ്പോൾ അതീവ സന്തുഷ്ടരായി.
സങ്കീർത്തന സംഘത്തിനും ശ്രീ ചൈതന്യ മഹാപ്രഭു പൂമാലകളും ചന്ദ്രവും നൽകി സ്വരൂപ് ദാമോദരനും ശ്രീവാസ് ഠാക്കൂറുമായിരുന്നു 2 മുഖ്യ സങ്കീർത്തകർ. മൊത്തം 24 കീർത്തനക്കാർ ഉൾപ്പെടുന്ന 4 കീർത്തന സംഘങ്ങൾ ഉണ്ടായിരുന്നു. ഓരോ സംഘത്തിനും 2 മൃദംഗവാദ്യക്കാർ അടക്കം 8 പേർ ഉണ്ടായിരുന്നു. 4 സംഘങ്ങൾ രൂപീകരിച്ചപ്പോൾ അല്പം ചിന്തിച്ച ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു കീർത്തനം നയിക്കുന്നവരെ വിഭജിച്ചു. അപ്പൊ എത്രയാണ്? 8 പേരുണ്ടായിരുന്നു പറയുന്നു ഓരോരോ സംഘത്തിലും. നിത്യാനന്ദ പ്രഭുവിനോടും അദ്വൈതാചാര്യനോടും ഹരിദാസ് ഠാക്കൂറിനോടും വക്രേശ്വര പണ്ഡിതനോടും 4 സംഘങ്ങളിൽ ഓരോന്നിലും നൃത്തം ചെയ്യുവാൻ അവിടുന്ന് ആജ്ഞാപിച്ചു. ആദ്യ സംഘത്തിന്റെ തലവനായി സ്വരൂപ് ദാമോദർ തെരഞ്ഞെടുക്കപ്പെടുകയും അദ്ദേഹത്തിന്റെ കീർത്തനം ഏറ്റുപാടാൻ 5 സഹായികൾ നൽകപ്പെടുകയും ചെയ്തു. ദാമോദര പണ്ഡിതനും നാരായണനും ഗോവിന്ദദത്തനും രാഘവ പണ്ഡിതനും ശ്രീ ഗോവിന്ദനന്ദനും ആയിരുന്നു സ്വരൂപ് ദാമോദരന്റെ ഗാനം ഏറ്റുപാടിയവർ. അദ്വൈത പ്രഭുവിനോട് ആദ്യത്തെ സംഘത്തിൽ നൃത്തം ചെയ്യാൻ ആജ്ഞാപിച്ചിട്ട് ശ്രീവാസ് ഠാക്കൂറിനെ മുഖ്യസ്ഥാനത്ത് അവരോധിച്ച് മഹാപ്രഭു മറ്റൊരു സംഘം ഉണ്ടാക്കി. ശ്രീവാസ് ഠാക്കൂറിന്റെ ആലാപനത്തെ ഏറ്റുപാടിയ 5 പേർ ഗംഗാദാസനും ഹരിദാസനും ശ്രീമാനും ശുഭാനന്ദനും ശ്രീരാമപണ്ഡിതനുമായിരുന്നു. നിത്യാനന്ദ പ്രഭു നർത്തകനായി നിയമിക്കപ്പെട്ടു. വാസുദേവനും ഗോപിനാഥനും മുരാരിയും ഉൾപ്പെടുന്ന മറ്റൊരു സംഘവും രൂപീകരിക്കപ്പെട്ടു. അതിൽ മുകുന്ദൻ മുഖ്യ ഗായകനും മറ്റുള്ളവർ ഏറ്റുപാടുന്നവരുമായിരുന്നു. ശ്രീകാന്തൻ വല്ലഭസേനൻ എന്നീ 2 പേർ ഏറ്റുപാടുന്ന ഗായകരായി ചേർന്നു. ഈ സംഘത്തിൽ ഹരിദാസ് ഠാക്കൂർ ആയിരുന്നു നർത്തകൻ. ഗോവിന്ദഘോഷെ പ്രധാനയാക്കി മറ്റൊരു സംഘം രൂപീകരിച്ചു. ഈ സംഘത്തിൽ ഇളയ ഹരിദാസനും കൃഷ്ണദാസനും രാഘവനും ഏറ്റുപാടുന്നവരായിരുന്നു. മാധവ് ഘോഷ് എന്നും വാസുദേവ ഘോഷ് എന്നും പേരുള്ള 2 സഹോദരങ്ങളും ഈ സംഘത്തിൽ ഏറ്റുപാടുന്ന ഗായകരായി ചേർന്നു. വക്രേശ്വര പണ്ഡിതനായിരുന്നു നർത്തകൻ. കുലീന ഗ്രാമത്തിൽ നിന്നൊരു സങ്കീർത്തന സംഘം ഉണ്ടായിരുന്നു. രാമാനന്ദനും സത്യരാജനും ഈ സംഘത്തിലെ നർത്തകരായി നിയമിക്കപ്പെട്ടു. ശാന്തിപുരത്തു നിന്നും വന്നവരുടെ ഒരു സംഘത്തെ അദ്വൈതാചാര്യൻ രൂപീകരിച്ചു. അച്യുതാനന്ദൻ നർത്തകനും മറ്റുള്ളവർ ഗായകരുമായിരുന്നു. ഗണ്ഡദേശത്തെ ജനങ്ങൾ മറ്റൊരു സംഘം രൂപീകരിച്ചു. അവർ വേറൊരിടത്താണ് ആലപിച്ചിരുന്നത്. ആ സംഘത്തിൽ നരഹരി പ്രഭുവും രഘുനന്ദനും നൃത്തം ചെയ്തു. ജഗന്നാഥ ഭഗവാന്റെ മുന്നിൽ 4 സംഘങ്ങൾ കീർത്തനം ആലപിക്കുകയും നൃത്തമാടുകയും ചെയ്തു. ഇരു പാർശ്വങ്ങളിലും മറ്റ് 2 സംഘങ്ങളും പിന്നിൽ വേറൊരു സംഘവും ഉണ്ടായിരുന്നു. ആകെ 7 സങ്കീർത്തന സംഘങ്ങൾ ഉണ്ടായിരുന്നു. അവയിൽ ഓരോന്നിലും ഈ 2 പേർ മൃദംഗം വായിച്ചുകൊണ്ടിരുന്നു. ഈ മൃദംഗങ്ങളെല്ലാം ഒരേ സമയം വാദിക്കപ്പെട്ടപ്പോൾ പ്രകമ്പനം കൊള്ളിക്കുന്ന ശബ്ദം ഉണ്ടാവുകയും ഭക്തന്മാരെല്ലാം ഉന്മത്തരാവുകയും ചെയ്തു. വൈഷ്ണവരെല്ലാം ഒത്തുചേർന്നപ്പോൾ അതൊരു മേഘങ്ങളുടെ മേളനം പോലെയായി. അവർ ആനന്ദപൂർണമായി തിരുനാമങ്ങൾ കീർത്തനം ചെയ്തപ്പോൾ അവരുടെ കണ്ണുകളിൽ നിന്നും മഴ പൊഴിയും പോലെ കണ്ണുനീർ പ്രവാഹമുണ്ടായി. സങ്കീർത്തന ധ്വനി ത്രിലോകങ്ങളിലും നിറഞ്ഞു. സങ്കീർത്തനമല്ലാതെ എന്തെങ്കിലും ശബ്ദമോ സംഗീതകരണങ്ങളുടെ നാദമോ ആർക്കും കേൾക്കാൻ കഴിഞ്ഞില്ല. ഹരി ഹരി എന്ന് ജപിച്ചുകൊണ്ട് 7 സംഘങ്ങളിലും വിഹരിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ഇരുകളും ഉയർത്തി ഭഗവാൻ ജഗന്നാഥനെല്ലാ സ്തുതികളും എന്ന് ഉദ്ഘോഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഒരേ സമയം 7 സംഘങ്ങളിലും ലീലകളാടിക്കൊണ്ട് മറ്റൊരു യോഗശക്തി പ്രകടിപ്പിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു രഥയാത്രയിൽ ഒന്നായിട്ട് കാണാൻ പറ്റുമോ? എന്നാലേ 7 സംഘങ്ങളിലുള്ളത് 7 സംഘങ്ങളിലും നൃത്തം ചെയ്യുകയുണ്ടായെന്ന് പറഞ്ഞു. എല്ലാവരും പറഞ്ഞു, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്റെ സംഘത്തിൽ സന്നിഹിതനാണ്, അവിടുന്ന് മറ്റൊരിടത്തും പോവില്ല, തന്റെ കാരുണ്യം ഞങ്ങളിൽ ചെറിയുകയാണെന്ന്. വാസ്തവത്തിൽ മഹാപ്രഭു അചിന്ത്യമായ ശക്തി ദർശിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. ശുദ്ധമായ ഭക്തി സേവനത്തിൽ വ്യാപൃതരായ അവിടുത്തെ അന്തരംഗ ഭക്തർക്ക് മാത്രമേ അതറിയാൻ കഴിയൂ. നാമസങ്കീർത്തനം ദർശിച്ച ഭഗവാൻ ജഗന്നാഥൻ വളരെ സന്തോഷവാനായി. സങ്കീർത്തനം കാണുന്നതിന് വേണ്ടി അവിടുന്ന് തന്റെ രഥം നിർത്തുകയും ചെയ്തു. പ്രതാപരുദ്ര രാജാവും സങ്കീർത്തനം ദർശിച്ച് അത്ഭുതസ്തബ്ധനായി തീർന്നു. നിഷ്ക്രിയനായി തീർന്ന അദ്ദേഹം കൃഷ്ണപ്രേമത്താൽ ആവിഷ്ടനായി. മഹാപ്രഭുവിന്റെ മഹിമകളെക്കുറിച്ച് രാജാവ് കാശി മിശ്രനോട് പറഞ്ഞപ്പോൾ കാശി മിശ്രൻ ഇപ്രകാരം മറുപടി പറഞ്ഞു: അല്ലയോ രാജൻ, അങ്ങയുടെ ഭാഗ്യം അതിരറ്റതാണ്. രാജാവിനും സർമ്മഭവം ഭട്ടാചാര്യനും മഹാപ്രഭുവിന്റെ പ്രവൃത്തികളെ കുറിച്ച് അറിവുണ്ടായിരുന്നു, പക്ഷെ മറ്റാർക്കും അവിടുത്തെ തന്ത്രങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു 7 ആയിട്ട് വിസ്തരിച്ചിട്ടുള്ളത് ഇവിടെ സർവഭൗമ ഭട്ടാചാര്യനും പ്രതാപരുദ്ര മഹാരാജാവിനൊക്കെ കാണാൻ സാധിച്ചു. എന്നാൽ മറ്റുള്ളവർക്കൊന്നും അത് കാണാൻ സാധിച്ചില്ല. അവർക്കൊക്കെ ഒന്നായിട്ട് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ, അല്ലെ? അപ്പോൾ ഓരോരാളുടെ സംഘത്തിലും 7 സംഘത്തിലും ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരുമിച്ച് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് രഥയാത്രയൊക്കെ കൊണ്ടുപോകുമ്പോഴേ നമുക്കറിയാം, പല്ലക്കിലേറ്റിയിട്ട് അല്ലെ മഹാപ്രഭുവിനെയും കൊണ്ടുപോകും, മഹാപ്രഭുവിന്റെ ചെറിയ അർച്ചാമൂർത്തിയെയും കൊണ്ടുപോകും, അല്ലെ? മഹാപ്രഭുവിനെ കണ്ടാലാണ് ജഗന്നാഥൻ അവിടുന്ന് ചലിക്കുകയുള്ളൂ എന്ന് പറയും. ചിലപ്പോൾ അവിടെ നിൽക്കും, അല്ലെ? വീണ്ടും മഹാപ്രഭു അങ്ങോട്ടേക്ക് പോകുമ്പോൾ അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോഴും അങ്ങനെ രഥയാത്രയിൽ ഗൗരംഗ മഹാപ്രഭുവിനെ, ചൈതന്യ മഹാപ്രഭുവിനെ അങ്ങനെ ഭക്തന്മാരെ തോളിൽ വഹിച്ചു കൊണ്ടുപോകും. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ അത് അറിയാൻ കഴിയുള്ളൂ. അവിടുത്തെ കാരുണ്യമില്ലാതെ ബ്രഹ്മാദി ദേവന്മാർക്ക് പോലും അത് അറിയാൻ കഴിയില്ല. രാജാവ് പാദശുദ്ധീകരിക്കുന്ന ദാസ്യവൃത്തി ചെയ്തെന്ന് കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു സന്തുഷ്ടനായി. ഈ വിനയഭാവം മൂലം രാജാവിന് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യം ലഭിക്കുകയും ആയതിനാൽ
അദ്ദേഹത്തിന് മഹാപ്രഭുവിന്റെ പ്രവൃത്തികളുടെ ഗൂഢഭാവം ഉൾക്കൊള്ളാൻ കഴിഞ്ഞു. രാജാവിന് നേരിട്ടുള്ള കൂടിക്കാഴ്ച നിഷേധിക്കപ്പെട്ടെങ്കിലും അദ്ദേഹത്തിന് മേൽ പരോക്ഷമായി കാരുണ്യം ചെയ്യപ്പെട്ടു. ആർക്കാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അന്തരംഗ ശക്തി മനസ്സിലാക്കാൻ കഴിയും? അല്ലെ, നേരത്തെ ഭഗവാനെ കാണാനായിട്ട് പെർമിഷൻ ചോദിച്ചപ്പോഴേ അതിന് ലഭിച്ചിരുന്നില്ല. അല്ലെ, തന്റെ മകനെ അയക്കുകയും മകൻ ലഭിക്കുകയും ഒക്കെ ചെയ്തു. അല്ലെ, ഇപ്പോഴെന്താ സംഭവിച്ചത്? 1 അല്ല 7 മഹാപ്രഭുവിനെ ദർശിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അല്ലെ, എന്തുകൊണ്ടാണ്? ഭക്തിത സേവനങ്ങൾ ചെയ്തതുകൊണ്ട്. അല്ലെ, ഭക്തിയാ മാമ വിജാനാതി. അപ്പം പറഞ്ഞു, ഭക്തിയിൽ കൂടി മാത്രമേ എന്നെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവർക്കൊന്നും സാധിച്ചില്ല. അല്ലെ, എന്നാൽ ഏറ്റവും താഴ്ന്ന സേവനമായിട്ടുള്ള വൃത്തിയാക്കൽ, പാത വൃത്തിയാക്കൽ, അല്ലെ, അതൊരു രാജാവാണ്. അദ്ദേഹത്തിന് കുറെ ജോലിക്കാരൊക്കെ ഉണ്ടാവും. അല്ലെ, എത്ര നിസ്സാരനായിട്ടുള്ള ആ ഒരു ജോലിക്കാരനോട് പറഞ്ഞാൽ ചെയ്യുന്ന പണിയാണ്. അത് ആ സേവനം രാജാവ് സ്വയം ഏറ്റെടുത്ത് ചെയ്യുകയുണ്ടായി. രാജാവിനോടുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അഹേതുകമായ കാരുണ്യം ദർശിച്ച മഹാശയന്മാരായ സർവഭൗമ ഭട്ടാചാര്യനും കാശി മിശ്രനും വിസ്മയഭരിതനായി. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു കുറച്ചു സമയം തന്റെ ലീലകളാടി അവിടുന്ന് സ്വയം പാടുകയും സഹചരന്മാരെ നൃത്തം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. തന്റെ ആവശ്യത്തിനനുസരിച്ച് മഹാപ്രഭു ചിലപ്പോൾ ഒരു രൂപവും മറ്റു ചിലപ്പോൾ അനേകം രൂപങ്ങളും പ്രദർശിപ്പിച്ചു. അവിടുത്തെ അന്തരംഗ ശക്തിയിലായിരുന്നു ഇത് നിർവഹിച്ചത്. അതീന്ദ്രിയ ലീലകളാടുന്നതിനിൽ അവിടുന്ന് സ്വയം മറന്നു. പക്ഷെ അവിടുത്തെ അന്തരംഗ ശക്തിക്ക്, ലീലാശക്തിക്ക് ഭഗവാന്റെ ഉദ്ദേശം അറിയാമെന്നതിനാൽ ആവശ്യമുള്ള ഒരുക്കങ്ങൾ ചെയ്തു. മുമ്പ് ഭഗവാൻ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ രാസലീലയും മറ്റു ലീലകളും ആടിയതുപോലെ ശ്രീ ചൈതന്യ മഹാപ്രഭു അനുനിമിഷം അലൗകികമായ ലീലകൾ നിർവഹിച്ചുകൊണ്ടിരുന്നു. രഥയാത്ര വേളയിൽ രഥത്തിനു മുന്നിലുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം നിർമ്മലമായ ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ, മറ്റുള്ളവർക്ക് കഴിയില്ല. ഭഗവാൻ കൃഷ്ണന്റെ അലൗകികമായ നൃത്തം ശ്രീമദ് ഭാഗവതത്തിൽ കാണാൻ കഴിയും. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യാഹ്ലാദപൂർവ്വം നൃത്തം ചെയ്യുകയും ഭക്തജനങ്ങളെ ആകമാനം പ്രേമ തിരമാലകളിലാഴ്ത്തുകയും ചെയ്തു. അപ്രകാരം ജഗന്നാഥ ഭഗവാൻ രഥത്തിൽ കയറുകയും രഥത്തിനു മുന്നിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തന്മാരെ നൃത്തം ചെയ്യിക്കുകയും ചെയ്തു. രഥത്തിനു മുന്നിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്യുമ്പോൾ ജഗന്നാഥ ഭഗവാൻ ഗുണ്ടിജ ക്ഷേത്രത്തിലേക്ക് ഗമിച്ചതിനെ പറ്റി ഇനി കേൾക്കൂ. മഹാപ്രഭു കുറെ സമയം കീർത്തനം ചെയ്യുകയും ഭക്തന്മാരെ നൃത്തം ചെയ്യാൻ പ്രേരിപ്പിക്കാനായി ഉദ്യമിക്കുകയും ചെയ്തു. മഹാപ്രഭു സ്വയം നൃത്തം ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ 7 സംഘങ്ങളും ഒന്നു ചേർന്നു. ഭഗവത് ഭക്തരായ ശ്രീവാസൻ, രാമായി, രഘു, ഗോവിന്ദൻ, മുകുന്ദൻ, ഹരിദാസൻ, ഗോവിന്ദ ആനന്ദൻ, മാധവൻ, ഗോവിന്ദൻ എന്നിവരെല്ലാം ഒന്നിച്ചു ചേർന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു കുതിച്ചു ചാടി നൃത്തം ചെയ്യാൻ ആഗ്രഹിച്ചപ്പോൾ ഈ 9 പേരെയും സ്വരൂപ് ദാമോദരന്റെ മേൽനോട്ടത്തിലാക്കി. ഈ 10 പേരും സ്വരൂപ് ദാമോദരും അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലുള്ളവരും മഹാപ്രഭുവിനൊപ്പം പാടുകയും അവിടുന്ന് സമക്ഷം ഓടുകയും ചെയ്തു. മറ്റെല്ലാ സംഘങ്ങളും ഒപ്പം പാടാൻ തുടങ്ങി. കൂപ്പുകൈകളോടെ പ്രണമിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥന് നേരെ മുഖമുയർത്തിക്കൊണ്ട് ഇപ്രകാരം സ്തുതിച്ചു പാടും. ഇതാണ് നമ്മൾ നേരത്തെ ചൊല്ലിയിട്ടുള്ള ശ്ലോകങ്ങൾ. നമോ ബ്രഹ്മണ്യദേവായ ഗോ ബ്രാഹ്മണ ഹിതായ ച ജഗതിദായ കൃഷ്ണായ ഗോവിന്ദായ നമോ നമ. ബ്രാഹ്മണരുടെ ആരാധ്യദേവനും ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ക്ഷേമകാംക്ഷിയും സർവ്വലോകത്തിനും ഹിതകാരിയുമായ ശ്രീകൃഷ്ണ ഭഗവാനെ ഞാൻ പ്രണമിക്കുന്നു. കൃഷ്ണൻ എന്നും ഗോവിന്ദൻ എന്നും അറിയപ്പെടുന്ന അവിടുത്തെ ഞാൻ വീണ്ടും വീണ്ടും പ്രണമിക്കുന്നു. വിഷ്ണുപുരാണത്തിൽ നിന്നുള്ള ഒരു ശ്ലോകമാണിത്. പിന്നീട് പാടിയിട്ടുള്ളത് മുകുന്ദമാലയിൽ നിന്നുള്ള ശ്ലോകമാണ്. ജയതി ജയതി ദേവോ ദേവകീ ജന്ദൻ, ജയതി ജയതി ദേവോ ദേവകീ നന്ദനോസോ, ജയതി ജയതി കൃഷ്ണോ വൃഷ്ണിവംശ പ്രദീപ, ജയതി ജയതി മേഘ ശ്യാമള കോമളാംഗോ, ജയതി ജയതി വൃത്തി ഭാരനാശോ മുകുന്ദ. ദേവകീ നന്ദനായ ഭഗവാൻ എല്ലാ സ്തുതികളും, വൃഷ്ണിവംശത്തിന്റെ പ്രകാശദീപമായ ഭഗവാൻ എല്ലാ സ്തുതികളും, പുത്തൻ കാർമുകിലിന്റെ കാന്തിയും തമരീതളിന്റെ മൃദുലതയുമുള്ള ശരീരത്തോടു കൂടിയ പരമപുരുഷൻ എല്ലാ സ്തുതികളും, അസുരന്മാരുണ്ടാക്കുന്ന ദുരിതങ്ങളിൽ നിന്നും ലോകത്തെ മോചിപ്പിക്കുവാൻ ഈ ലോകത്തിൽ പ്രത്യക്ഷപ്പെട്ടവനും മോക്ഷദായകനുമായ ഭഗവാൻ എല്ലാ സ്തുതികളും. ഇത് മുകുന്ദമാലയിൽ നിന്നുള്ള ശ്ലോകമാണ്. പിന്നീട് ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള ഒരു ശ്ലോകം ചൊല്ലുകയുണ്ടായി. 10:90-48 ഒരു ശ്ലോകം. ജയതി ജനനിവാസോ ദേവകീ ജന്മവാദോ യദുവര പരിഷസ്വർദ്വാർഭിയസ്ന ധർമ്മം സ്ഥിരചര വിജനാജ്ഞാ സുസ്മിത ശ്രീമുഖേന വ്രജപുര വനിതാനാം വർദ്ധയൻ കാമദേവം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനനിവാസൻ അഥവാ എല്ലാ ജീവജാലങ്ങളുടെയും പരമമായ ആശ്രയസ്ഥാനമെന്നും ദേവകിയുടെയും യശോദയുടെയും പുത്രനെന്നും അറിയപ്പെടുന്നു. യദുവംശത്തിന്റെ വഴികാട്ടിയായി അവിടുന്ന് തന്റെ ശക്തമായ കരങ്ങളാൽ അധാർമികരെയും അശുഭകരമായ സർവ്വതിനെയും ഹനിക്കുന്നു. അവിടുന്ന് തന്റെ സാന്നിധ്യത്താൽ ചരാചരങ്ങളായ എല്ലാ ജീവജാലങ്ങൾക്കും അമംഗളകരങ്ങളായ സർവ്വതിനെയും നശിപ്പിക്കുന്നു. സുസ്മേരവദനായ അവിടുത്തെ പരമാനന്ദകരമായ മുഖം വൃന്ദാവനത്തിലെ ഗോപികമാരുടെ കാമേച്ഛകൾ അധികരിപ്പിക്കുന്നു. എല്ലായ്പ്പോഴും അവിടുന്ന് വിജയിക്കട്ടെ, അവിടുന്ന് സദാ സന്തോഷിക്കട്ടെ. പിന്നീട് ശ്രീ രൂപഗോസ്വാമിയുടെ പദ്യാവലിയിൽ നിന്നുള്ള
ഒരു ശ്ലോകമാണ് ചൊല്ലിയുള്ളത്, 74-ാമത്തെ ശ്ലോകം. നമ്മൾ ഇതിന് കഴിഞ്ഞ മുന്നേ ഒരു ക്ലാസ്സിൽ ഇത് ചർച്ച ചെയ്യുകയുണ്ടായിരുന്നു അല്ലെ. നാഹം വിപ്രോ നച നരപതിർ നാപി വൈശ്യോ ന ശൂദ്രോ നാഹം വർണ്ണീ നച ഗൃഹപതിർ നോ വനസ്തോ യതിർവാ ഹിന്ദു പ്രോദ്യാനിഖില പരമാനന്ദപൂർണാമൃതാബ്ദോർ ഗോപീ ഭർത്തൃപ്രദകമലയോർ ദാസദാസാനുദാസഃ. ഞാനൊരു ബ്രാഹ്മണനല്ല, ഞാനൊരു ക്ഷത്രിയനല്ല, ഞാനൊരു വൈശ്യനോ ശൂദ്രനോ അല്ല, ഞാനൊരു ബ്രഹ്മചാരിയോ ഗൃഹസ്ഥനോ വാനപ്രസ്ഥനോ സന്യാസിയോ അല്ല. ഗോപികമാരുടെ നാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദാസന്റെ ദാസന്റെ ദാസൻ മാത്രമാണ് ഞാനെന്ന് സ്വയം തിരിച്ചറിയുന്നു. അമൃതസാഗരമായ അവിടുന്ന് സാർവത്രികമായ ആത്മീയാനന്ദത്തിന് കാരണമാകുന്നു. അവിടുന്ന് സദാ ഉജ്ജ്വല തേജസ്സോടെ നിലനിൽക്കുന്നു. ശാസ്ത്രങ്ങളിൽ നിന്നുള്ള ഈ ശ്ലോകങ്ങളെല്ലാം ചൊല്ലി മഹാപ്രഭു വീണ്ടും പ്രണമിച്ചു. മറ്റു ഭക്തജനങ്ങളും അഞ്ജലി കൂപ്പിക്കൊണ്ട് ഭഗവാന് മുന്നിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചു. അപ്പൊ ജഗന്നാഥ ഭഗവാനെ കാണാൻ പോകുമ്പോൾ ഈ 4 ശ്ലോകങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഭഗവാന് വളരെ സന്തോഷം. നൃത്തം ചെയ്യുകയും കുതിച്ചു ചാടുകയും ഇടിമുഴക്കം പോലെ ഗർജിക്കുകയും ഒരു ചക്രം പോലെ വൃത്തത്തിൽ ചലിക്കുകയും ചെയ്ത ശ്രീ ചൈതന്യ മഹാപ്രഭു അഗ്നിവളയം പോലെ കാണപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തത്തിൽ ചുവടുവെക്കുമ്പോൾ മലകളോടും സമുദ്രങ്ങളോടും കൂടി ഭൂമി മുഴുവനായി ചരിയുന്നത് പോലെ തോന്നിച്ചു. നൃത്തം ചെയ്യവേ അവിടുത്തെ പരമാനന്ദകരമായ അനവധി അതീന്ദ്രിയ വ്യതിയാനങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ചിലപ്പോൾ അവിടുന്ന് സ്തംഭിതനായി കാണപ്പെട്ടു, ചിലപ്പോൾ അവിടുത്തെ തിരുവുടൽ രോമാഞ്ചമണിഞ്ഞു. അവിടുന്ന് ചിലപ്പോൾ വിയർക്കുകയും കരയുകയും വിറയ്ക്കുകയും നിറം മാറുകയും ചെയ്തു. ചിലപ്പോൾ നിസ്സഹായതയും അഭിമാനവും ബഹുലതയും വിനയവും പ്രകടിപ്പിച്ചു. നൃത്തത്തിനിടയിൽ നിലം പതിച്ചാൽ അവിടുന്ന് തറയിൽ കിടന്നു ഉരുളുമായിരുന്നു. ഒരു സ്വർണപർവ്വതം തറയിൽ ഉരുളുന്നത് പോലെയായിരുന്നു ആ ദൃശ്യം. മഹാപ്രഭു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ നിത്യാനന്ദ പ്രഭു തന്റെ ഇരു കരങ്ങൾ നീട്ടി അവിടുത്തെ പിടിക്കാൻ ശ്രമിക്കുമായിരുന്നു. അദ്വൈതാചാര്യർ ഹരിബോൾ ഹരിബോൾ എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞ് മഹാപ്രഭുവിന്റെ പിറകെ നടക്കുമായിരുന്നു. ജനക്കൂട്ടം മഹാപ്രഭുവിന്റെ സമീപത്ത് എത്തുന്നത് തടയാനായി ഭക്തന്മാർ 3 വൃത്തങ്ങൾ രൂപീകരിച്ചു. ബലശാലിയായ ബലരാമൻ തന്നെയായ നിത്യാനന്ദ പ്രഭു ആദ്യത്തെ വൃത്തത്തിന് വഴികാട്ടിയായി. കാശീശ്വരന്റെയും ഗോവിന്ദന്റെയും നേതൃത്വത്തിലുള്ള എല്ലാ ഭക്തരും കൈകൾ കോർത്ത് മഹാപ്രഭുവിന് ചുറ്റും 2ാമതൊരു വൃത്തം രൂപീകരിച്ചു. ജനക്കൂട്ടം വളരെ അടുത്തേക്ക് വരുന്നത് തടയാനായി പ്രതാപരുദ്ര രാജാവും സഹായികളും 2 വൃത്തങ്ങൾക്കും പുറമെ 3ാമതൊരു വൃത്തം കൂടി തീർത്തു. മഹാപ്രഭുവിന് സംരക്ഷണം നൽകാനായിട്ട് രാജാവ് പോലും അവിടെ സംരക്ഷകരായിട്ട് അല്ലെ കൈകൾ ചേർത്തിട്ട് അവിടെ നിൽക്കുകയുണ്ടായി. ഹരിചന്ദനന്റെ തോളുകളിൽ കൈകൾ വെച്ച് നിന്ന പ്രതാപരുദ്ര രാജാവ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം കണ്ട് പ്രേമാവിഷ്ടനായി. പ്രകാരം രാജാവ് നൃത്തം ദർശിക്കുകയുണ്ടായിരുന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം കണ്ടുകൊണ്ട് രാജാവിന്റെ മുന്നിൽ നിൽക്കുകയായിരുന്ന ശ്രീവാസ് ഠാക്കൂർ ഹർഷോന്മാത്തനായി. ശ്രീവാസ് ഠാക്കൂർ രാജാവിന്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട ഹരിചന്ദ്രൻ കൈകൊണ്ട് ശ്രീവാസിനെ സ്പർശിക്കുകയും ഒരു വശത്തേക്ക് മാറി നിൽക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം ദർശിക്കുന്നതിൽ മുഴുകിയിരുന്ന ശ്രീവാസ് ഠാക്കൂറിന് തന്നെ തൊടുന്നതും തള്ളുന്നതും എന്തിനാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും വീണ്ടും തള്ളിയപ്പോൾ അദ്ദേഹം കുപിതനായി. തന്നെ തള്ളുന്നത് തടയാനായി ശ്രീവാസ് ഠാക്കൂർ ഹരിചന്ദ്രനെ പ്രഹരിച്ചു. ഇത് ഹരിചന്ദ്രനെ കുപിതനാക്കി. കുപിതനായ ഹരിചന്ദ്രൻ ശ്രീവാസിനോട് എന്തോ പറയാൻ ഭാവിച്ചപ്പോൾ പ്രതാപരുദ്ര രാജാവ് അദ്ദേഹത്തെ തടഞ്ഞു. പ്രതാപരുദ്ര രാജാവ് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവാനാണ്. എന്തെന്നാൽ നിങ്ങൾ ശ്രീവാസ് ഠാക്കൂറിന്റെ സ്പർശത്താൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഞാൻ അത്രയ്ക്ക് ഭാഗ്യമുള്ളവനല്ല, നിങ്ങൾ അദ്ദേഹത്തോട് കടപ്പെട്ടവനായിരിക്കണമെന്ന്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം എല്ലാവരെയും വിസ്മയിപ്പിച്ചു. ഭഗവാൻ ജഗന്നാഥൻ പോലും അവിടുത്തെ ദർശിക്കുന്നതിൽ അത്യന്തം സന്തോഷവാനായി. ഭഗവാൻ ജഗന്നാഥൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം കണ്ണു ചിമ്മാതെ ദർശിച്ചു കൊണ്ടിരുന്നപ്പോൾ രഥത്തിന്റെ മുന്നോട്ടുള്ള ഗമനം നിലക്കുകയും അത് നിശ്ചലമാവുകയും ചെയ്തു. ഭാഗ്യദേവതയായ സുഭദ്രയ്ക്കും ഭഗവാൻ ബലരാമനും സന്തോഷവും നിർവൃതിയും അനുഭവപ്പെട്ടു. അവർ നൃത്തം കണ്ട് മന്ദസ്മിതം തൂകി. ശ്രീ ചൈതന്യ മഹാപ്രഭു നൃത്തം ചെയ്യുകയും കുതിച്ചു ചാടുകയും ചെയ്തു. അവിടുത്തെ ശരീരത്തിൽ ദിവ്യമായ ഹർഷോന്മാദത്തിന്റെ സൂചകങ്ങളായ 8 വിസ്മയകരമായ ഭാവങ്ങൾ ഒരേ സമയം ദൃശ്യമായി. അവിടുത്തെ ചർമ്മത്തിൽ കുമിളകൾ പൊട്ടിവിടരുകയും ശരീരത്തിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കുകയും ശരീരം മുള്ളുകൾ നിറഞ്ഞ പരുത്തി മരം പോലെ കാണപ്പെടുകയും ചെയ്തു. മഹാപ്രഭുവിന്റെ പല്ലുകൾ കൂട്ടിയിടിക്കുന്നത് കണ്ട് യഥാർത്ഥത്തിൽ ജനങ്ങൾ ഭയന്നു. അവ കൊഴിഞ്ഞു താഴെ വീഴുമെന്ന് പോലും അവർക്ക് തോന്നി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തിരുവുടൽ ആ സകലം വിയർപ്പൊഴുകുകയും അതേസമയം രക്തം കിനിയുകയും ചെയ്തു. അവിടുന്ന് ഗദ്ഗതത്താൽ ജജ ഗഗ ജജ ഗഗ എന്നിങ്ങനെ ശബ്ദം പുറപ്പെടുവിച്ചു. ജഗന്നാഥൻ എന്ന് പറയാൻ പോലും ആ അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തിൽ സാധിക്കുമായിരുന്നു അല്ലെ. ജഗന്നാഥപുരിയിൽ തന്നെ പോയിട്ട് ജഗന്നാഥനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അവിടുത്തെ ആ തൂണില് അവിടെ ആ ചുമരിൽ പിടിച്ചു നിൽക്കുന്ന പറയാ ജഗ ജഗ എന്ന് പറഞ്ഞിട്ട്. അവിടെ ഇപ്പോഴും നമ്മൾ പോയാൽ ജഗന്നാഥനെ ദർശിക്കുന്നതിന്റെ നേരെ മുമ്പിലായിട്ടുള്ള ആ ചുമരിൽ ഭഗവാന്റെ ആ കൈകൾ സ്പർശിച്ചതിന്റെ പാടിപ്പോഴും ഉണ്ട്. അപ്പൊ ആ ശിലയിൽ സ്പർശിച്ച ആ ശില ഇങ്ങനെ ആയിപ്പോ അല്ലെ. വേറെ സ്ഥലങ്ങളിലും നമ്മൾ
സാക്ഷി ഗോപാൽ ടെമ്പിളിലാണെന്ന് തോന്നുന്നു അല്ലെ. അവിടെ ചൈതന്യ മഹാപ്രഭു നമസ്കരിച്ചതിന്റെ പാട് നമുക്ക് ഇപ്പോഴും കാണാം. ചൈതന്യ മഹാപ്രഭുവിന്റെ മുഖം അമർത്തിയ സ്ഥലം, കൈകള്, കാൽമുട്ടുകള്, അപ്പോൾ ആ പാടുകൾ ഇപ്പോഴും നമുക്ക് അവിടെ കാണാനായിട്ട്. അപ്പോ ഭഗവാൻ അങ്ങനെ അതീന്ദ്രിയ രീതിയിലാവുമ്പോൾ കല്ല് പോലും അലിഞ്ഞു പോകുന്നു എന്ന് പറയും. ഓക്കെ, അപ്പോൾ ഇവിടെ പറയുന്നു അത്രയും അതീന്ദ്രിയമായിട്ടുള്ള ആനന്ദത്തില് ജഗന്നാഥ എന്ന് പറയാൻ പോലും ജ ജ ഗ ഗ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ശബ്ദം പുറപ്പെടുവിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. മഹാപ്രഭുവിന്റെ നയനങ്ങളിൽ നിന്നും ജലധാര യന്ത്രത്തിൽ നിന്നെന്ന പോലെ ശക്തമായി കണ്ണീർ പ്രവഹിക്കുകയും ചുറ്റും നിന്നവർ ആ അശ്രു ജലത്താൽ നനയുകയും ചെയ്തു. അവിടുത്തെ ദേഹകാന്തി വെളുപ്പിൽ നിന്നും ഇളം ചുവപ്പിലേക്ക് മാറുന്നത് എല്ലാവരും കണ്ടു. അവിടുത്തെ തിരുമേനിയുടെ കാന്തി മല്ലികാ പുഷ്പത്തിന് സമാനമായിരുന്നു. ചിലപ്പോൾ സ്തബ്ധനായി കാണപ്പെട്ട അവിടുത്തെ ചിലപ്പോൾ നിലത്ത് കിടന്നുരുണ്ടു, ചിലപ്പോൾ അവിടുത്തെ കൈകാലുകൾ ഉണങ്ങിയ തടി പോലെ കാഠിന്യമുള്ളതാവുകയും അവിടുന്ന് നിശ്ചലനാവുകയും ചെയ്തു. അവിടുന്ന് നിലം പതിക്കുമ്പോൾ ചിലപ്പോൾ ശ്വാസോച്ഛ്വാസം നിലയ്ക്കുമായിരുന്നു. ഇത് കണ്ട ഭക്തന്മാരുടെ പ്രാണൻ തളരുമായിരുന്നു. ചിലപ്പോൾ അവിടുത്തെ നേത്രങ്ങളിലെയും നാസാരന്ധ്രങ്ങളിലൂടെയും ജലം പ്രവഹിക്കുകയും വായിൽ നിന്നും നുരയും പതിയും വരികയും ചെയ്തു. ഇവയൊക്കെ ചന്ദ്രനിൽ നിന്ന് ഒഴുകി വരുന്ന അമൃതധാര പോലെ തോന്നി. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ ചിലപ്പോൾ നേത്രങ്ങളിലൂടെയും നാസാരന്ധ്രങ്ങളിലൂടെയും ജലം പ്രവഹിക്കും, വായിൽ നിന്ന് നുരയും പതിയും വരികയും ഇവയൊക്കെ ചന്ദ്രനിൽ നിന്ന് ഒഴുകി വരുന്ന അമൃതധാര പോലെ തോന്നി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വായിൽ നിന്ന് വന്ന നുരയും പതിയും ശുഭാനന്ദൻ പാനം ചെയ്തു. എന്തുകൊണ്ടെന്നാൽ അവൻ വളരെ ഭാഗ്യശാലിയും കൃഷ്ണപ്രേമരസം ആസ്വദിക്കുന്നതിൽ വിദഗ്ധനുമായിരുന്നു. കുറെ സമയം താണ്ഡവ നൃത്തമാടിയതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സ് ഒരു വിശേഷ പ്രേമഭാവത്തിലേക്ക് പ്രവേശിച്ചു. ചിലപ്പോഴൊക്കെ താണ്ഡവ എന്ന് പറയും അത് ശിവൻ മാത്രം ചെയ്യുന്നതാണ് അല്ലെ. എന്നാൽ ഇവിടെ ഏയ് മത താണ്ഡവ നൃത്യ കൈലേഖദർശന ഭാവവിശേഷ പ്രഭുര പ്രവേശിലമന. കുറെ സമയം താണ്ഡവ നൃത്തം ആടിയതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സൊരു വിശേഷ പ്രേമഭാവത്തിലേക്ക് പ്രവേശിച്ചു എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ അല്ലെ ശിവൻ ചെയ്യുമ്പോൾ അത് കോപം ഉണ്ടായിട്ടാണ് താണ്ഡവ നൃത്തം ആടിയത്. എന്നാൽ ഭഗവാൻ ഇവിടെ പ്രേമ ആവേശത്തിൽ ആനന്ദത്തിലാണ് നൃത്തം ചെയ്യുന്നത്. നൃത്തം മതിയാക്കിയ മഹാപ്രഭു സ്വരൂപ് ദാമോദരനോട് പാടാൻ ആജ്ഞാപിച്ചു. അവിടുത്തെ മനസ്സെന്തെന്നറിഞ്ഞു സ്വരൂപ് ദാമോദരൻ ഇപ്രകാരം പാടി: സെയ്താപാരണനാഥപായിനു യാഹലാഗി മദന ദഹനെ ജൂരിഗേനു. ആരുടെ അഭാവത്തിലാണോ കാമദേവനാൽ ദഹിപ്പിക്കപ്പെട്ട് ഞാൻ ശുഷ്കിച്ചു പോയിരുന്നത്, ആ പ്രാണനാഥനെ എനിക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഭാവാർത്ഥം എസ് ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. പുണ്യഭൂമിയായ കുരുക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണന്റെയും ശ്രീമതി രാധാറാണിയുടെയും സംഗമം പ്രതിപാദിക്കുന്നതാണ് ഈ ഗാനം. അവിടെ ഒരു സൂര്യഗ്രഹണ കാലത്ത് കൃഷ്ണൻ തന്റെ സഹോദരനും സഹോദരിയുമൊത്ത് സന്ദർശനം നടത്തിയപ്പോഴായിരുന്നു ഈ സംഗമം. കൃഷ്ണനിൽ നിന്നുള്ള വിരഹത്തെക്കുറിച്ചുള്ള ഒരു ഗാനമാണിത്. കുരുക്ഷേത്രത്തിൽ കൃഷ്ണനെ സന്ധിച്ചപ്പോൾ രാധാറാണി വൃന്ദാവനത്തിൽ കൃഷ്ണനുമുണ്ടായിരുന്ന ഉറ്റ ചങ്ങാതത്തെക്കുറിച്ച് സ്മരിക്കുകയും ഇങ്ങനെ ചിന്തിക്കുകയും ചെയ്തു: ഇപ്പോൾ ഞാൻ എൻ്റെ പ്രാണനാഥനെ നേടിയിരിക്കുന്നു. അവിടുത്തെ അഭാവത്തിൽ ഞാൻ കാമബാണത്താൽ ദഹിപ്പെടുകയും അതിനാൽ ഉണങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവൻ വീണ്ടും കിട്ടി എന്ന് പറയുന്നു. അപ്പോ ഈ ലീല എന്ന് പറയുന്നത് നമ്മൾ ജഗന്നാഥ ഭഗവാന്റെ രഥം വലിക്കുന്നത് ശ്രീമതി രാധാറാണിയെ സഹായിക്കുകയാണെന്ന് പറയും. വൃന്ദാവനത്തിലേക്ക് ആ കുരുക്ഷേത്രത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടിയപ്പോൾ രാധാറാണി എന്താ പറയാ, കൃഷ്ണൻ അതേ കൃഷ്ണൻ തന്നെയാണ്, എന്നാലേ ആ ഒരു ഐശ്വര്യഭാവത്തിലാണ് അല്ലെ. എന്നാൽ വൃന്ദാവനത്തിൽ മാധുര്യ ഭാവത്തിലാണ്, മാധുര്യരസിൽ. അതുകൊണ്ട് വൃന്ദാവനത്തിലേക്ക് വരുവാനായിട്ട് പറയും. അങ്ങനെ വൃന്ദാവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും ഗോപികമാരൊക്കെ അതിനെ സ്മരിക്കുന്നതാണ് നമ്മൾ രഘുനാഥ രഥോത്സവം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭഗവാനെ നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലെ രാധാറാണിയെ സഹായിക്കുകയാണെങ്കിൽ അല്ലെ, രഥത്തിന്റെ പടത്തിൽ വലിക്കുന്നത് എന്താണ്? ശ്രീമതി രാധാറാണിയെ സഹായിക്കുകയാണ് നമ്മൾ വൃന്ദാവനത്തിലേക്ക് ഭഗവാനെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അത് സഹായിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലും ഭഗവാൻ വരും എന്ന് പറയും. ആ രഥത്തിന്റെ കയറിൽ സ്പർശിച്ചാൽ തന്നെ. അപ്പോൾ ആ ലീലയെ കുറിച്ച് പ്രഭുപാദർ ഇവിടെ പറയുന്നു. അപ്പോൾ പറയുന്നു, എനിക്ക് എൻ്റെ ജീവനെ വീണ്ടും കിട്ടി എന്ന് രാധാറാണി പറയുന്നത്. സ്വരൂപ് ദാമോദരൻ ഈ പല്ലവി ഉച്ചത്തിൽ ആലപിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു വീണ്ടും അതീന്ദ്രിയമായ പ്രേമാവശത്താൽ താളാത്മകമായി നൃത്തമാടാൻ തുടങ്ങി. ശചീനന്ദൻ മുന്നിൽ നൃത്തം ചെയ്യുന്നതിനിടയിൽ ജഗന്നാഥരഥം മന്ദം മന്ദം മുന്നോട്ട് നീങ്ങി. ജഗന്നാഥന് മുന്നിൽ നൃത്തം ചെയ്യുന്ന ഭക്തന്മാരെല്ലാം അവരുടെ കണ്ണുകൾ മഹാപ്രഭുവിന്റെ മേൽ പതിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഘോഷയാത്രയുടെ പിന്നിലേക്ക് പോയി സങ്കീർത്തകരുടെ ഒപ്പം ചേർന്നു.
ഭഗവാൻ ജഗന്നാഥനിൽ കണ്ണും മനസ്സും പൂർണ്ണമായി അർപ്പിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇരുകരങ്ങളാലും ആ ഗീതം അഭിനയിക്കാൻ തുടങ്ങി. ഗൗരയെ ദീപാച്ചെ ചാലേ ശ്യാമഹായ സ്ഥിരേ ഗൗര ആകെ ചാലേ ശ്യാമ ചാലേ ധീരെ ധീരെ. പ്രകാരം ഗീതം നാടകീയമായി അഭിനയിക്കവേ ചൈതന്യ മഹാപ്രഭു ചിലപ്പോൾ ഘോഷയാത്രയുടെ പിന്നിലാകി പോകുമായിരുന്നു. അത്തരം വേളകളിൽ ജഗന്നാഥ ഭഗവാൻ മുന്നോട്ടുള്ള ഗമനം നിർത്തും. ചൈതന്യ മഹാപ്രഭു വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ജഗന്നാഥൻ യാത്രമെല്ലെ തുടരും. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭഗവാൻ ജഗന്നാഥനും തമ്മിൽ ആര് മുന്നിലെത്തും എന്നതിൽ ഒരു തരം മത്സരം നടന്നു. പക്ഷെ ശക്തനായ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാനെ രഥത്തിൽ കാത്തിരുത്തിച്ചു. നൃത്തം ചെയ്യുന്നതിനിടയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹർഷോന്മാദ ഭാവത്തിന് മാറ്റമുണ്ടായി. അവിടുന്ന് ഇരു കരുകണങ്ങളും ഉയർത്തി ഉച്ചത്തിൽ ഒരു ശ്ലോകം ചൊല്ലി. യൗമാരഹരസയേവ ഹി വരസ്തായേവ ഛത്രശൈപാസ് തേ ചന്മീലിതമാലതീ സുരഭയാ പ്രൗഢാ കദംബനില സാ ചൈവാസ്മിരത്തദാപി തത്ര സുരദവ്യാപരലീലാവിദൗ ദേവാരോദസി വേദസി തരുതലേ ഛേദ സമുത്കണ്ഠതേ. യൗവനത്തിൽ എന്റെ ഉള്ളം കവർന്ന അതേ വ്യക്തി ഇന്നിതാ വീണ്ടും എന്റെ നാഥനായി എത്തിയിരിക്കുന്നു. ചൈത്രമാസത്തിലെ പൂനിലാവൊഴുകുന്ന അതേ രാവുകൾ തന്നെയാണ് ഇവ. മാലതി കുസുമങ്ങളുടെ അതേ സൗരഭ്യം തന്നെയാണ് ഇവിടെ പ്രസരിക്കുന്നത്. കദംബവനത്തിൽ നിന്നും അതേ സുഗന്ധവാഹിയായ ഇളം തന്നൽ തന്നെയാണ് ഇവിടെ വീഴുന്നത്. നമ്മുടെ ഉറ്റ ബന്ധത്തിൽ ഞാൻ അതേ പ്രണയിനി തന്നെയാണ്. എന്നിട്ടും പ്രണയിനി തന്നെയാണ്. എന്നിട്ടും എൻ്റെ മനം ഇവിടെ സന്തുഷ്ടമല്ല. രേവാ നദിക്കരയിലെ വേദസി വൃക്ഷച്ചുവട്ടിലേക്ക് മടങ്ങാൻ ഞാൻ വെമ്പൽ കൊള്ളുന്നു. അതാണ് ഞാൻ ഇച്ഛിക്കുന്നത്. ഈ ശ്ലോകം ശ്രീ ചൈതന്യ മഹാപ്രഭു വീണ്ടും വീണ്ടും ചൊല്ലി. പക്ഷെ സ്വരൂപ് ദാമോദരൻ ഒഴികെ ആർക്കും ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നു. പദ്യാവലിയിൽ നിന്നുള്ള ശ്ലോകമാണ് ഈ ശ്ലോകം എന്ന് പറയുന്നത്. ഈ ശ്ലോകം ഞാൻ നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഞാനത് ചുരുക്കത്തിൽ വിവരിക്കാം എന്ന് പറയുന്നു. മധ്യലീലയിൽ നേരത്തെ വിവരിച്ചിട്ടുണ്ട്. 53-ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. മുമ്പ് വൃന്ദാവനത്തിലെ ഗോപിഗണങ്ങൾ കുരുക്ഷേത്രം എന്ന പുണ്യസ്ഥലത്ത് കൃഷ്ണനെ സന്ധിച്ചപ്പോൾ വളരെ സന്തോഷവതികളായി. അതുപോലെ ഭഗവാൻ ജഗന്നാഥനെ ദർശിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സിൽ ഗോപികമാരുടെ പ്രേമഭാവം ഉണർന്നു. ആ പ്രേമാവേശത്തിൽ നിമഗ്നനായ അവിടുന്ന് സ്വരൂപ് ദാമോദരനോട് ആ പല്ലവി പാടാൻ ആവശ്യപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു. അതെ, അങ്ങ് അതേ കൃഷ്ണനും ഞാൻ അതേ രാധാറാണിയുമാണ്. നമ്മൾ ജീവിതത്തിന്റെ ആരംഭത്തിൽ കണ്ടുമുട്ടിയ അതേപോലെ ഇപ്പോൾ വീണ്ടും സംഗമിക്കുന്നു. അവശേഷ രാധാകൃഷ്ണ കരേ നിവേദന സേയ് തുമി സേയാമി സേയ് നവ സംഗമ. നമ്മൾ ഇരുവരും തദാപി അമരമന ഹരേ വൃന്ദാവനെ ഉദയകരാവോ ആപന്ന ചരണ. നമ്മൾ ഇരുവരും അതേ വ്യക്തികൾ തന്നെയാണെങ്കിലും എന്റെ മനസ്സ് ഇപ്പോഴും വൃന്ദാവന ധാമത്തിൽ ആകർഷിക്കപ്പെടുന്നു. അങ്ങ് വീണ്ടും അങ്ങയുടെ ചരണകമലങ്ങളോടെ വൃന്ദാവനത്തിൽ പ്രത്യക്ഷനാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. കുരുക്ഷേത്രത്തിൽ ജനക്കൂട്ടങ്ങളും ആനകളും കുതിരകളും രഥങ്ങളും ഇരമ്പലുകളും ഉണ്ട്. പക്ഷെ വൃന്ദാവനത്തിൽ പുഷ്പോദ്യാനങ്ങളുണ്ട്. അവിടെ വണ്ടുകളുടെ മൂളലുകളും പക്ഷികളുടെ ചിലയ്ക്കലും കേൾക്കാം. ഇവിടെ കുരുക്ഷേത്രത്തിൽ അങ്ങ് ക്ഷത്രിയ ഗണങ്ങളുടെ അകമ്പടിയോടെ ഒരു രാജാവിന്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. പക്ഷെ വൃന്ദാവനത്തിൽ അങ്ങ് പുല്ലാങ്കുഴലിന്റെ മാത്രം അകമ്പടിയോടെ ഒരു സാധാരണ ഗോപകുമാരനായി പ്രത്യക്ഷപ്പെടുന്നു. വ്രജേ തുമാര സംഗേ യേ സുഗാ സ്വദന സേ സുഗാ സമുദ്രേര ഇഹ നഹിയഗണ. ഞാൻ അങ്ങയോടൊപ്പം വ്രജഭൂമിയിൽ ആസ്വദിച്ച അതേ അതീന്ദ്രിയ സുഖസാഗരത്തിന്റെ ഒരു കണിക പോലും ഇവിടെയില്ല. അതുകൊണ്ട് അങ്ങ് വൃന്ദാവനത്തിലേക്ക് വന്ന് എന്നോടൊപ്പം വീണ്ടും ലീലകൾ ആസ്വദിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ചെയ്താൽ എൻ്റെ അഭിലാഷം സഫലമാകുമെന്ന് പറഞ്ഞു. ആരലയ പുനലീലോ കരഹ വൃന്ദാവന തബേ അമര മനോവാഞ്ച ഹയത് പുരണേ. ശ്രീമദ് ഭാഗവത്തിൽ നിന്നുള്ള ശ്രീമതി രാധാറാണിയുടെ പ്രസ്താവന ഞാൻ നേരത്തെ തന്നെ വിവരിച്ചിട്ടുണ്ട്. ആ പ്രേമ ആവേശഭാവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു മറ്റനേകം ശ്ലോകങ്ങൾ ചൊല്ലി. പക്ഷെ സാമാന്യ ജനങ്ങൾക്ക് അവയുടെ അർത്ഥം ഗ്രഹിക്കാൻ കഴിയില്ല. ആ ശ്ലോകങ്ങളുടെ അർത്ഥം സ്വരൂപ് ദാമോദര ഗോസ്വാമിക്ക് അറിയാമായിരുന്നുവെങ്കിലും പക്ഷെ അദ്ദേഹം അത് വെളിപ്പെടുത്തിയില്ല. ശ്രീ രൂപ ഗോസ്വാമി അവയുടെ അർത്ഥം പ്രചരിപ്പിച്ചു. നൃത്തം ചെയ്യുന്നതിന് ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദരനോടൊപ്പം താൻ ആസ്വദിച്ച ശ്ലോകം ചൊല്ലി. ആഹുഷ്യതേ നളിനനാ പദാരവിന്ദം യോഗൈശ്വരർ ഹൃദി വിചിന്യം അഗാധബോധേ സംസാരകൂപാപതിദോത്തരണാവലംബം ഗേഹം ജുഷാമഭി മനസ്സുദിയാദ സദാന. ഗോപികമാർ പറഞ്ഞു, താമരയിതൾ പോലുള്ള നാഭിയോട് കൂടിയ ഭഗവാനെ ഭൗതികാസ്യത്തിന്റെ അന്ധകൂപത്തിൽ നിബന്ധിച്ചവരുടെ ഏക ആശ്രയം അവിടുത്തെ പാദാരവിന്ദങ്ങളാണ്. മഹായോഗികളും ഉന്നതരായ ദാർശനികരും അങ്ങയുടെ പാദങ്ങൾ ആരാധിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഗൃഹചര്യകളിൽ മുഴുകിയ സാധാരണക്കാരാണെങ്കിലും ആ വിന്ദങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഉണരണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അന്യരെ ഹൃദയമന മോരമന വൃന്ദാവന മനെ വനെ ഏകകരി ജാനി താഹാൻ തോമാര പദദ്വയ കരഹയതി ഉദയ തബെ തോമാര പൂർണ്ണ കൃപമണി. ശ്രീമതി രാധാറാണിയുടെ ഭാവത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ഭൂരിപക്ഷം ജനങ്ങൾക്കും മനസ്സും ഹൃദയവും ഏകമാണ്, പക്ഷേ എൻ്റെ മനസ്സൊരിക്കലും വൃന്ദാവനത്തിൽ നിന്നും വേർപെട്ടിട്ടില്ല. അതിനാൽ എൻ്റെ മനസ്സും വൃന്ദാവനവും ഏകമാണെന്ന് ഞാൻ കരുതിയിരുന്നു. എൻ്റെ മനസ്സ് വൃന്ദാവനമാണ്. അങ്ങ് വൃന്ദാവനം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അതിനാൽ അങ്ങയുടെ ചരണപങ്കജങ്ങൾ ദയവായി ഇവിടെ വയ്ക്കുമോ? അത് അങ്ങയുടെ പരിപൂർണ കാരുണ്യമായി ഞാൻ കരുതുമെന്ന് പറഞ്ഞു. എൻ്റെ പ്രാണനാഥ, ദയവായി എൻ്റെ സത്യസന്ധമായ നിവേദനം ശ്രവിച്ചാലും എൻ്റെ ഭവനം വൃന്ദാവനമാണ്. അവിടെ അങ്ങയുടെ സംഗമം ഞാൻ കാക്ഷിക്കുന്നു. എനിക്കത് ലഭിച്ചെങ്കിൽ എൻ്റെ പ്രാണൻ നിലനിർത്തുക വളരെ ദുഷ്കരമാണെന്ന് പറഞ്ഞു. പ്രാണനാഥ ശൂനമോര സത്യനിവേദന വ്രജേ അമാര സദന താഹൻ തോമാര സംഗമ നപ്പായിലെ നരഹേ ജീവന. എൻ്റെ പ്രിയപ്പെട്ട കൃഷ്ണ, പണ്ട് അങ്ങ് മധുരയിൽ വസിക്കുമ്പോൾ എന്നെ ജ്ഞാനവും യോഗവും പഠിപ്പിക്കുവാൻ ഉദ്ധവനെ അയച്ചു. ഇപ്പോൾ അങ്ങ് തന്നെ അതേ കാര്യം പറയുന്നു. പക്ഷേ എൻ്റെ മനസ്സിന് അത് സ്വീകാര്യമല്ല. ധ്യാനയോഗത്തിനോ എൻ്റെ മനസ്സിൽ സ്ഥാനമില്ല. അങ്ങേക്ക് എന്നെ വളരെ നന്നായി അറിയാമെങ്കിലും അങ്ങ് ഇപ്പോഴും എനിക്ക് ജ്ഞാനവും ധ്യാനവും ഉപദേശിക്കുന്നു. ഇത് അങ്ങേക്ക് ചേർന്നതല്ല അല്ലെ? ഉദ്ധവരെ അയച്ചിട്ടുണ്ടായിരുന്നു ജ്ഞാനമൊക്കെ പഠിപ്പിക്കുവാൻ. ഉദ്ധവർക്ക് തിരിച്ച് അവരെ യഥാർത്ഥ ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കേണ്ട യോഗികമാരൊക്കെ. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, എൻ്റെ മനസ്സിനെ അങ്ങയിൽ നിന്ന് അകറ്റി ലൗകിക വിഷയങ്ങളിൽ വ്യാപൃതമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എത്ര ശ്രമിച്ചാലും എനിക്കതിന് കഴിയില്ല. എനിക്ക് സ്വാഭാവികമായ താല്പര്യമുള്ളത് അങ്ങയോട് മാത്രമാണ്. അതുകൊണ്ട് അങ്ങയെ ധ്യാനിക്കാൻ നൽകുന്ന ഈ ഉപദേശം വെറും പരിഹാസം മാത്രമാണ്. ഈ വിധത്തിൽ അങ്ങ് എന്നെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങയുടെ ഉപദേശങ്ങൾക്കുള്ള പാത്രമായി എന്നെ കരുതുന്നത് അങ്ങേക്ക് നന്നല്ല. യോഗികളെ പോലെ അങ്ങയുടെ പാദകമലങ്ങൾ ധ്യാനിക്കുന്നതിലൂടെ ഒരിക്കലും സന്തോഷിക്കുന്നവരല്ല ഈ ഗോപികമാർ. ഗോപികമാരെ ധ്യാനം പഠിപ്പിക്കുന്നത് അങ്ങയുടെ മറ്റൊരു തരത്തിലുള്ള കാപട്യമാണ്. അവരോട് യോഗ പരിശീലനം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ അവർ ഒട്ടും സംതൃപ്തരാകുന്നില്ല. നേരെ മറിച്ച് അവർക്ക് അങ്ങയോട് കൂടുതൽ രോഷമുണ്ടാകുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, ഗോപികമാർ വിരഹത്തിന്റെ മഹാസാഗരത്തിലേക്ക് പതിക്കുകയും അവിടുത്തെ സേവിക്കുവാനുള്ള അഭിലാഷമാകുന്ന തിമിംഗലത്താൽ ഗ്രഹിക്കപ്പെടും. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, ഗോപികമാർ വിരഹത്തിന്റെ മഹാസാഗരത്തിലേക്ക് പതിക്കുകയും അവിടുത്തെ സേവിക്കുവാനുള്ള അഭിലാഷമാകുന്ന തിമിംഗലത്താൽ ഗ്രസിക്കപ്പെടുകയും ചെയ്തു. അവർ ഈ തിമിംഗല മത്സ്യത്തിന്റെ വക്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം. എന്തെന്നാൽ അവർ പരിശുദ്ധ ഭക്തരാണ്. ഭൗതികമായ ജീവിത സങ്കല്പങ്ങളില്ലാത്ത അവർ എന്തിനു മോശം കാക്ഷിക്കണം? യോഗികളും ജ്ഞാനികളും ആഗ്രഹിക്കുന്ന മോശം അവർ കാക്ഷിക്കുന്നില്ല. കാരണം അവർ മുമ്പേ തന്നെ സംസാര സാഗരത്തിൽ നിന്നു മോചിതരാണ്. വൃന്ദാവന ഗോവർദ്ധന യമുന പുളിനവന സേ കുഞ്ചേര സാധിക ലീല സേ വ്രജേര വ്രജന വ്രജന മാതാപിത ബന്ധുഗണ ബന്ധചിത്ര കേമനെ പസരില. അങ്ങ് വൃന്ദാവന ഭൂമിയെ വിസ്മരിച്ചത് ആശ്ചര്യകരമായിരിക്കുന്നു. അങ്ങേക്ക് പിതാവിനെയും മാതാവിനെയും വ്രജജനങ്ങളെയും ബന്ധുക്കളെയും എങ്ങനെയാണ് മറക്കാൻ കഴിഞ്ഞത്? ഗോവർദ്ധനവും യമുനാതുരവും രാസലീല നൃത്തം ആസ്വദിച്ച വനവും അവിടുന്ന് എങ്ങനെ വിസ്മരിച്ചു? അങ്ങ് തീർച്ചയായും സർവ്വ സദ്ഗുണങ്ങളോടും കൂടിയ ഒരു ശുദ്ധനും സാമാന്യനുമാണ്. അങ്ങ് സത്സ്വഭാവിയും മൃദുലഹൃദയനും കരുണാമയനുമാണ്. അങ്ങിൽ ദോഷത്തിന്റെ ഒരു കണിക പോലും കാണാനില്ലെന്ന് എനിക്കറിയാം. എന്നാലും അങ്ങയുടെ മനസ്സ് വൃന്ദാവനവാസികളെ സ്മരിക്കുക പോലും ചെയ്യുന്നില്ല. ഇത് എൻ്റെ ദൗർഭാഗ്യമല്ലാതെ മറ്റൊന്നുമല്ല. എൻ്റെ സ്വന്തം ദുഃഖം ഞാൻ പരിഗണിക്കുന്നില്ല. പക്ഷേ യശോദാമാതാവിന്റെയും വിഷന്നായ മുഖവും അങ്ങ് മൂലം എല്ലാ വൃന്ദാവനവാസികളുടെയും ഹൃദയങ്ങൾ ഭേദിക്കപ്പെടുകയും കാണുമ്പോൾ അങ്ങ് അവരെല്ലാം ഹനിക്കാൻ ആഗ്രഹിക്കുന്നുവോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുന്നു. അല്ലെങ്കിൽ അവിടെ വന്ന് അവരെ ജീവിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങ് എന്തിനാണ് അവരെ ഇങ്ങനെ ദുഃഖിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ അനുവദിക്കുന്നത്? വൃന്ദാവനവാസികൾ അങ്ങയെ രാജകീയ വേഷത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങ് മറ്റൊരു ദേശത്തെ യോദ്ധാക്കളുമായി സഹവസിക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല. അവർക്ക് വൃന്ദാവന ഭൂമി ഉപേക്ഷിക്കാനാവില്ല. അങ്ങയുടെ അസാന്നിധ്യത്തിൽ അവരെല്ലാം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായി തീരും അവരുടെ അവസ്ഥ? എൻ്റെ പ്രിയപ്പെട്ട കൃഷ്ണ, അവിടുന്ന് വ്രജഭൂമിയുടെ ജീവനാണ്. വിശേഷിച്ചും വ്രജരാജനായ നന്ദഗോപരുടെ പ്രാണനാണ്. വൃന്ദാവന ഭൂമിയുടെ ഐശ്വര്യം അങ്ങ് മാത്രമാണ്. അങ്ങ് കരുണാമയനുമാണ്. ദയവായി വന്ന് വൃന്ദാവനവാസികളെ ജീവിപ്പിക്കുക. അങ്ങയുടെ പാതാരവിന്ദങ്ങൾ വീണ്ടും വൃന്ദാവനത്തിൽ പതിപ്പിക്കുക എന്ന് പറഞ്ഞു. തുമി വ്രജര ജീവന വ്രജരാജര പ്രാണധന തുമി വ്രജര സകല സമ്പത് കൃപാർത്ഥ തോമാര മന ആസിജിയാവോ വ്രജജന വ്രജേ ഉദയ കരാവോ നിജ പദ.
രാധാറാണിയുടെ വാക്കുകൾ കേട്ട് വൃന്ദാവനവാസികളുള്ള കൃഷ്ണന്റെ പ്രേമം ഉണരുകയും തിരുവുടലും മനസ്സും വളരെയധികം അസ്വസ്ഥമാവുകയും ചെയ്തു. തന്നോടുള്ള അവരുടെ സ്നേഹത്തെക്കുറിച്ച് കേട്ടപ്പോൾ താൻ വൃന്ദാവനവാസികളോട് എല്ലായ്പ്പോഴും കടപ്പെട്ടവനാണെന്ന് അവിടുന്ന് ചിന്തിച്ചു. അപ്പോൾ കൃഷ്ണൻ ശ്രീമതി രാധാറാണിയെ ഇപ്രകാരം ആശ്വസിപ്പിച്ചു. പ്രാണപ്രിയേ ശുനമോര ഏ സത്യവചന തോമസഭാര സ്മരണേ ജുരൻ മുയി രാത്രി ദിനെ മോര ദുഃഖന ജനെ കൊന ജന. പ്രാണപ്രിയെ കേൾക്കൂ, ഞാൻ പറയുന്നത് സത്യമാണ്. വൃന്ദാവനവാസികളെ ഓർത്ത് ഞാൻ രാവും പകലും കരയുകയാണ്. ഇത് എന്നെ എത്രയധികം ദുഃഖിപ്പിക്കുന്നുവെന്ന് ആരും അറിയുന്നില്ല. കൃഷ്ണൻ തുടർന്നു, വൃന്ദാവനധാമത്തിൽ അധിവസിക്കുന്ന എല്ലാവരും എൻ്റെ മാതാവും പിതാവും ഗോപസുഹൃത്തുക്കളും മറ്റെല്ലാം തന്നെ എൻ്റെ സർവസ്വമാണ്. ആ വൃന്ദാവനവാസികൾ ഗോപികമാർ എൻ്റെ പ്രാണനാണ്. ആ ഗോപികമാരിൽ മുഖ്യമായ നീ എൻ്റെ ജീവന്റെ ജീവനാണെന്ന് പറഞ്ഞു. പ്രജവാസീയത ജന മാതാപിതാ സഗഗണ സഭേ സഭേഹയ മോര പ്രാണ സമ താൻര മധ്യ ഗോപിഗണ സാക്ഷാൽ മോര ജീവന തുമ്മി മോര ജീവനേര ജീവന. അതില് രാധാറാണിയാണ് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് ഇവിടെ പറയുന്നു. പ്രിയപ്പെട്ട രാധാറാണി, ഞാൻ നിങ്ങളുടെ എല്ലാം പ്രേമത്തിന് സദാ വശംവദനാണ്. ഞാൻ നിങ്ങളുടെ നിയന്ത്രണത്തിൽ മാത്രമാണ്. നിങ്ങളിൽ നിന്നുള്ള എൻ്റെ വേർപാടും ദൂരസ്ഥലങ്ങളിലെ വാസവും എൻ്റെ അതീവ ദൗർഭാഗ്യം കൊണ്ട് മാത്രം ഉണ്ടായതാണ്. സ്നേഹവതിയും പവിത്രതയുമായ അത്തരമൊരു പത്നിയും സ്നേഹവാനായ പതിയും വേർപെട്ടിരിക്കുമ്പോൾ മറ്റേയാളുടെ ക്ഷേമം കാംക്ഷിക്കുന്ന സ്വന്തം സുഖം പരിഗണിക്കാതിരിക്കുകയും ചെയ്യുന്നു. അന്യോന്യം ക്ഷേമം കാംക്ഷിക്കുന്ന അത്തരം ഇടകൾ തീർച്ചയായും താമസംവിന വീണ്ടും കണ്ടുമുട്ടും. നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. എൻ്റെ അസാന്നിധ്യത്തിൽ നിനക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. നിന്നെ ജീവിപ്പിക്കുന്നതിനായി ഞാൻ ഭഗവാൻ നാരായണനെ ആരാധിക്കുന്നു. അവിടുത്തെ കരുണാശക്തിയാൽ ഞാൻ നിത്യവും വൃന്ദാവനത്തിൽ വന്ന് നിന്നോടൊപ്പം ലീലകൾ ആസ്വദിച്ച് ദ്വാരകയിലേക്ക് തിരിച്ചു വരുന്നു. അപ്രകാരം നിനക്ക് എപ്പോഴും വൃന്ദാവനത്തിൽ എൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയുന്നു. നാരായണന്റെ അനുഗ്രഹത്താലുള്ള സൗഭാഗ്യത്താലാണ് നമ്മുടെ ഈ പ്രേമം ഇത്രയധികം ഗാഠമായിരിക്കുന്നത്. അതിനാൽ മറ്റുള്ളവർക്ക് അദൃശ്യമായി എനിക്ക് നിന്റെ അടുത്ത് വരാൻ കഴിയുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ദൃശ്യനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. യദുവംശത്തിന്റെ ശത്രുക്കളും ദുഷ്ടരുമായ എല്ലാ അസുരന്മാരെയും ഞാൻ ഇതിനകം വധിച്ചു കഴിഞ്ഞിരിക്കും. കംസനെയും കൂട്ടാളികളെയും ഞാൻ വധിച്ചു. പക്ഷേ 2-4 അസുരന്മാർ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. അവരെയും എനിക്ക് വധിക്കണം. അതിനുശേഷം ഞാൻ വേഗം വൃന്ദാവനത്തിലേക്ക് തിരിച്ചു വരും. നിശ്ചയമായി ഇതറിയുക. എന്റെ ശത്രുക്കളുടെ ആക്രമണത്തിൽ നിന്നും വൃന്ദാവനവാസികളെ സംരക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ രാജ്യത്ത് തുടരുന്നത്. ഞാൻ രാജകീയ പദവിയിലോട്ടും താല്പര്യനല്ല. പക്ഷേ പത്നിമാരെയും പുത്രിമാരെയും സമ്പത്തിനെയും മറ്റും സംരക്ഷിക്കുന്നത് യദുക്കളുടെ സംതൃപ്തിക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങളുടെ പ്രേമഗുണങ്ങൾ എന്നെ വൃന്ദാവനത്തിലേക്ക് ആകർഷിക്കുന്നു. 10-20 ദിവസത്തിനുള്ളിൽ എന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് തീർച്ച. തിരിച്ചു വരുമ്പോൾ ഞാൻ നിന്നോടും വ്രജഭൂമിയിലെ എല്ലാ തരുണിമാരോടും രാവും പകലും ആസ്വദിക്കുക. രാധാറാണിയോട് സംസാരിക്കുമ്പോൾ കൃഷ്ണൻ വൃന്ദാവനത്തിലേക്ക് മടങ്ങി വരാൻ വളരെയധികം ആകാംക്ഷഭരിതനായി. അവിടുന്ന് രാധാറാണിയെ ഒരു ശ്ലോകം ചൊല്ലി കേൾപ്പിക്കുകയും അത് അവളുടെ എല്ലാ വിഷമതകളും ദൂരീകരിക്കുകയും കൃഷ്ണനെ വീണ്ടും പ്രാപിക്കുവാൻ കഴിയുമെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. മൈ ഭക്തിർ ഹി ഭൂതാനാം അമൃതത്വായ കൽപ്പതേ ദിഷ്ട്വായ ആസീൻമത് സ്നേഹോ ഭവതീനാം മതാപനഃ. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, ഭക്തിയുത സേവനം മാത്രമാണ് എന്നെ പ്രാപിക്കുന്നതിനുള്ള മാർഗം. എൻ്റെ പ്രിയപ്പെട്ട ഗോപികമാരെ, സൗഭാഗ്യത്താൽ നിങ്ങൾക്ക് എന്നോടുണ്ടായ സ്നേഹവാത്സല്യങ്ങൾക്ക് മാത്രമാണ് നിങ്ങളിലേക്കുള്ള എൻ്റെ തിരിച്ചുവരവിന്റെ കാരണം. ശ്രീമദ് ഭാഗവതം 10:82-44 ശ്ലോകമാണിത്. ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വരൂപ് ദാമോദരനോടൊപ്പം തന്റെ മുറിയിൽ ഇരുന്ന് രാവും പകലും ഈ ശ്ലോകങ്ങളുടെ പൊരുൾ ആസ്വദിക്കുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആനന്ദ നിർവൃതിയിൽ മുഴുകി നൃത്തം ചെയ്തു. ജഗന്നാഥന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അവിടുന്ന് ഈ ശ്ലോകങ്ങൾ ചൊല്ലുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ സൗഭാഗ്യം വിവരിക്കുവാൻ ആരാലും സാധ്യമല്ല. എന്തെന്നാൽ അദ്ദേഹം എപ്പോഴും ശരീരവും മനസ്സും വാക്കും കൊണ്ട് മഹാപ്രഭുവിന്റെ സേവനത്തിൽ മുഴുകിയിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഇന്ദ്രിയങ്ങൾ സ്വരൂപിന്റെ ഇന്ദ്രിയങ്ങൾക്ക് സമമാണ്. അതുകൊണ്ട് അവിടുന്ന് പതിവായി സ്വരൂപ് ദാമോദരന്റെ ഗാനാലാപനം ആസ്വദിക്കുന്ന മുഴുകിയിരുന്നു. ഭാവാവശ്യത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ചിലപ്പോൾ നീലത്തിരിക്കുകയും മുഖം കുനിച്ച് വിരൽ കൊണ്ട് എഴുതുകയും ചെയ്തു. ഈ വിധത്തിൽ എഴുതിയാൽ വിരൽ മുറിവുണ്ടാകുമെന്ന് ഭയന്ന സ്വരൂപ് ദാമോദരൻ തന്റെ കൈകൊണ്ട് മഹാപ്രഭുവിനെ തടഞ്ഞു. സ്വരൂപ് ദാമോദരൻ മഹാപ്രഭുവിന്റെ ഭാവത്തിനനുസരിച്ച് പാടുക പതിവായിരുന്നു. അവിടുന്ന് ആ പ്രത്യേക ഭാവം ആസ്വദിക്കുമ്പോൾ സ്വരൂപൻ ഗാനാലാപത്തിലൂടെ ആ ഭാവത്തെ മൂർത്തരൂപമാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ഭഗവാന്റെ മുഖകമലത്തിലേക്കും സുന്ദരമായ നയനങ്ങളിലേക്കും നോക്കി. ഭഗവാൻ ജഗന്നാഥൻ പുഷ്പമാലിന്യങ്ങൾ അണിയുകയും മനോഹരങ്ങളായ വസ്ത്രങ്ങൾ ധരിക്കുകയും സുന്ദരമായ ആഭരണങ്ങളാൽ അലങ്കരിക്കപ്പെടുകയും ചെയ്തു. അവിടുത്തെ വദനം സൂര്യകിരണങ്ങളാൽ വെട്ടിത്തിണങ്ങി. ആ അന്തരീക്ഷം മുഴുവനും സുഗന്ധപൂരിതമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഹൃദയത്തിൽ ആനന്ദസാഗരം സൃഷ്ടിക്കപ്പെടുകയും തൽക്ഷണം ഉന്മാദത്തിന്റെ ലക്ഷണങ്ങൾ കൊടുങ്കാറ്റ് പോലെ തീവ്രമാവുകയും ആനന്ദോന്മാദം വിവിധ ഭാവങ്ങളുടെ തിരമാലകളെ സൃഷ്ടിച്ചു. വിവിധ ഭാവങ്ങൾ യുദ്ധം ചെയ്യുന്ന സൈനികരെ പോലെ കാണപ്പെട്ടു.
എല്ലാ ഭാവലക്ഷണങ്ങളും വർദ്ധിതമായി അപ്രകാരം ഭാവോദയം, ഭാവശാന്തി, ഭാവസന്ധി, ശാബല്യം, സഞ്ചാരി ഭാവം, സാത്വിക ഭാവം, സ്ഥായി ഭാവം എന്നിവ കാണപ്പെട്ടു. ഭാവനിർവൃതിയിൽ പുഷ്പങ്ങൾ പൂത്തുവിടരുന്ന വൃക്ഷങ്ങളെ വഹിക്കുന്ന ദിവ്യമായ ഹിമാലയ പർവ്വതം പോലെ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ തിരുവുടൽ കാണപ്പെട്ടു. ഈ ലക്ഷണങ്ങളുടെ എല്ലാം ദർശനം ഏവരുടെയും മനസ്സിനെയും ബോധത്തെയും ആകർഷിച്ചു. അവിടുന്ന് ഏവരുടെയും മനസ്സുകളിൽ ഭഗവത് പ്രേമകാവുന്ന അമൃതവർഷം ഒഴുക്കി. ജഗന്നാഥ സേവകരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും തീർത്ഥാടകരായ സന്ദർശകരും സാമാന്യ ജനങ്ങളുടെയും ജഗന്നാഥപുരിയിൽ വസിച്ചിരുന്ന എല്ലാവരുടെയും മനസ്സുകളിൽ അവിടുന്ന് അമൃതം വർഷിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തവും ഭഗവത് പ്രേമവും കണ്ട് എല്ലാവരും അമ്പരന്നു. അവരുടെ ഹൃദയങ്ങൾ കൃഷ്ണപ്രേമത്താൽ മോഹിതമായി. എല്ലാവരും പ്രേമനിർവൃതിയിൽ നൃത്തവും കീർത്തനവും ചെയ്തപ്പോൾ വലിയൊരു കോലാഹലം തന്നെയുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം ദർശിച്ച എല്ലാവരും അതീന്ദ്രിയ ആനന്ദത്തിലായിരുന്നു. ജഗന്നാഥനും ബലരാമനും പോലും വളരെ സന്തോഷപൂർവ്വം ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം കണ്ട് മന്ദം നീങ്ങാൻ തുടങ്ങി. ഭഗവാൻ ജഗന്നാഥനും ബലരാമനും ചിലപ്പോൾ രഥം നിർത്തുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ നൃത്തം സന്തോഷപൂർവ്വം വീക്ഷിക്കുകയും ചെയ്തു. രഥം നിർത്തി നൃത്തം വീക്ഷിക്കുന്ന അവരെ ദർശിക്കുവാൻ കഴിഞ്ഞവർ ആ ലീലകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഈ വിധത്തിൽ നൃത്തം ചെയ്തു ഉലാത്തുകയായിരുന്ന ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രതാപരുദ്ര രാജാവിന്റെ മുന്നിൽ നിലംപതിച്ചു. പ്രതാപരുദ്ര മഹാരാജാവ് ബഹുമാനപൂർവ്വം മഹാപ്രഭുവിനെ പിടിച്ചുയർത്തി. എന്ന രാജാവിനെ കണ്ടപ്പോൾ അവിടുന്ന് ബാഹ്യബോധം കൈവരിച്ചു. രാജാവിനെ ദർശിച്ച മഹാപ്രഭു, ഞാനൊരു വിഷയാൽ സ്പർശിക്കപ്പെട്ടിരിക്കുന്നു, എത്ര പരിതാപകരമാണത് എന്ന് പറഞ്ഞ് സ്വയം അപലപിച്ചു. നിത്യാനന്ദ പ്രഭു, കാശീശ്വരനോ ഗോവിന്ദനോ പോലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ വീണപ്പോൾ ശ്രദ്ധിച്ചില്ല. നിത്യാനന്ദൻ ഭാവാവേശത്തിലും കാശീശ്വരനും ഗോവിന്ദനും മറ്റിടങ്ങളിലുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു നേരത്തെ തന്നെ രാജാവിന്റെ പെരുമാറ്റത്തിൽ സംതൃപ്തനായിരുന്നു. കാരണം രാജാവ് ജഗന്നാഥ ഭഗവാന് വേണ്ടി ഒരു തൂപ്പുകാരന്റെ സേവനം അനുഷ്ഠിച്ചുവല്ലോ. അതിനാൽ ചൈതന്യ മഹാപ്രഭു രാജാവിനെ കാണാൻ ആഗ്രഹിച്ചു. അപ്പോൾ ചൈതന്യ മഹാപ്രഭു വെറുതെ അങ്ങനെ ഒരു ലീല ചെയ്തിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ രാജാവിനോട് മഹാപ്രഭുവിന് വളരെ സ്നേഹമായിരുന്നു, ഇഷ്ടമായിരുന്നു. അങ്ങനെ പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ ഒന്നുമില്ല. എന്നാൽ ആൾക്കാരുടെ കൂട്ടത്തിൽ അങ്ങനെ പറയുകയുണ്ടായി. എന്നിരുന്നാലും തന്റെ ഭക്തഗണങ്ങൾക്ക് താക്കീത് നൽകുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ബാഹ്യമായി കോപം പ്രകടിപ്പിച്ചു. ചൈതന്യ മഹാപ്രഭു ബാഹ്യമായി കോപം പ്രകടിപ്പിച്ചപ്പോൾ പ്രതാപരുദ്ര രാജാവ് ഭയന്നു. പക്ഷേ സർവ്വഭട്ട രാജാവിനോട് പറഞ്ഞു, വിഷമിക്കണ്ട. സർവ്വഭട്ടജനം പറഞ്ഞു, മഹാപ്രഭു നിങ്ങളിൽ വളരെ സന്തോഷനാണ്. നിങ്ങളെ ചൂണ്ടിക്കൊണ്ട് ലൗകികമായ ജനങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് അവിടുന്ന് തന്റെ ഭക്തഗണങ്ങളെ ഉപദേശിക്കുകയാണ്. സർവ്വഭട്ടജനം തുടർന്ന്, ഉചിതമായ ഒരവസരം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ അപേക്ഷ ഞാൻ സമർപ്പിക്കുമോ? ഇപ്പോൾ നിങ്ങൾക്ക് മഹാപ്രഭുവുമായി അനായാസന കൂടിക്കാഴ്ച നടത്താം. ഇപ്പോൾ ശ്രീചൈതന്യ മഹാപ്രഭു രഥത്തെ പ്രദക്ഷിണം ചെയ്യുകയും പിന്നിലേക്ക് പോയി രഥത്തെ തന്റെ ശിരസിനാൽ തള്ളുകയും ചെയ്തു. രഥം നിൽക്കുമ്പോൾ ശ്രീചൈതന്യ മഹാപ്രഭു രഥത്തിന്റെ പുറകിൽ പോയിട്ട് രഥത്തിനെ തള്ളു. അവിടുന്ന് തള്ളിയ ഉടൻ രഥം ഹട ശബ്ദത്തോടെ നീങ്ങാൻ തുടങ്ങി. 4 ദിക്കിലുള്ള ജനങ്ങൾ ഹരി ഹരി എന്ന് ഉച്ചരിച്ചു. രഥം നീങ്ങിയപ്പോൾ ശ്രീചൈതന്യ മഹാപ്രഭു തന്റെ ഭക്തഗണങ്ങളോടൊപ്പം ബലരാമന്റെയും സുഭദ്രയുടെയും രഥങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. അങ്ങേയറ്റം പ്രചോദിതയായ അവിടുന്ന് അവർക്ക് മുന്നിൽ നൃത്തമാടാൻ തുടങ്ങി. ബൽദേവന്റെയും സുഭദ്രയുടെയും മുന്നിലെ നൃത്തം അവസാനിപ്പിച്ചു ശ്രീചൈതന്യ മഹാപ്രഭു ജഗന്നാഥന്റെ രഥത്തിലേക്ക് മുന്നിലും ജഗന്നാഥ ഭഗവാനെ ദർശിച്ച് അവിടുന്ന് വീണ്ടും അവിടെ നൃത്തം ചെയ്തു. അവർ ബലഗണ്ഡി എന്ന സ്ഥലത്തെത്തിയപ്പോൾ ജഗന്നാഥ ഭഗവാൻ രഥം നിർത്തി ഇടത്തും വലത്തും നോക്കാൻ തുടങ്ങി. ഇടതുവശത്ത് ഭഗവാൻ ജഗന്നാഥൻ ബ്രാഹ്മണരുടെ വാസസ്ഥലവും നാളികേരത്തോപ്പും, വലതുവശത്ത് പുണ്യസ്ഥലമായ വൃന്ദാവനത്തിലെ സദൃശമായ പൂന്തോട്ടങ്ങളും ദർശിച്ചു. ശ്രീമതി ശ്രീ ചൈതന്യ മഹാപ്രഭുവും ഭക്തഗണങ്ങളും രഥത്തിന് മുമ്പിൽ നൃത്തം ചെയ്യുകയായിരുന്നു. ജഗന്നാഥ ഭഗവാൻ രഥം നിർത്തിയിട്ട് നൃത്തം വീക്ഷിക്കാൻ തുടങ്ങി. വിപ്രശാസനത്തിൽ ഭഗവാന് ഭക്ഷണം നിവേദിക്കുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. അസംഖ്യം ഭക്ഷണ പദാർത്ഥങ്ങൾ നിവേദിക്കപ്പെട്ടു. ഭഗവാൻ ജഗന്നാഥൻ അവ ഓരോന്നും ആസ്വദിക്കുകയും ചെയ്തു. ജഗന്നാഥ ഭഗവാന്റെ നവഭക്തന്മാർ മുതൽ ഏറ്റവും മുതിർന്ന ഭക്തന്മാർ വരെയുള്ള എല്ലാവരും പാകം ചെയ്ത ഏറ്റവും മികച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ ഭഗവാന് നിവേദിച്ചു. രാജാവും രാജ്ഞിമാരും മന്ത്രിമാരും മിത്രങ്ങളും തുടങ്ങി വലിയവരും ചെറിയവരുമായ ജഗന്നാഥപുര വാസികളെല്ലാം ആ ഭക്തരിൽ ഉൾപ്പെട്ടിരുന്നു. വിവിധ ദേശങ്ങളിൽ നിന്ന് ജഗന്നാഥപുരിയിലേക്ക് വന്ന സന്ദർശകരും പ്രാദേശികമായ ഭക്തരും തങ്ങൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിച്ചു. രഥത്തിന് മുന്നിലും പിന്നിലും ഇരുവശങ്ങളിലും പുഷ്പോദ്യാനത്തിനുള്ളിലും എവിടെയെല്ലാം സാധ്യമോ അവിടെയെല്ലാം ഭക്തന്മാർ ഭക്ഷണം സമർപ്പിച്ചു. കാരണം അതിന് കർശനമായ നിയമങ്ങൾ ഉണ്ടായിരുന്നില്ല. നൈവേദ്യ സമയത്ത് ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അപ്പോൾ ശ്രീചൈതന്യ മഹാപ്രഭു നൃത്തം അവസാനിപ്പിച്ച് സമീപത്തുള്ള ഉദ്യാനത്തിലേക്ക് പോയി. പ്രേമാവശ്യത്തിൽ മുഴുകിയിരുന്ന ശ്രീചൈതന്യ മഹാപ്രഭു ഉദ്യാനത്തിൽ പ്രവേശിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ഉയർന്ന സ്ഥലത്ത് നിവർന്നു കിടന്നു. നൃത്തത്താൽ ക്ഷീണിതരായിരുന്ന അവിടുത്തെ തിരുവുടല സകലം വിയർത്തിരുന്നു. അതിനാൽ അവിടുന്ന് ഉദ്യാനത്തിലെ സുഗന്ധമുള്ള തണുത്ത കാറ്റ് ആസ്വദിച്ചു. സങ്കീർത്തനം ചെയ്തുകൊണ്ടിരുന്ന ഭക്തന്മാരെല്ലാം അവിടെ വന്ന് ഒരേ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വിശ്രമിച്ചു. അപ്രകാരം ജഗന്നാഥന്റെ മുന്നിൽ ചൈതന്യ മഹാപ്രഭു നടത്തിയ മഹാസങ്കീർത്തനത്തെക്കുറിച്ചും നൃത്തത്തെക്കുറിച്ചും ഞാൻ വിവരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജഗന്നാഥരഥത്തിന്റെ മുന്നിൽ മഹാപ്രഭു നടത്തിയ നൃത്തത്തിന്റെ വിപുലമായ വിവരണം ശ്രീല രൂപഗോസ്വാമി തന്റെ ചൈതന്യാഷ്ടകം എന്ന പ്രാർത്ഥനയിൽ നൽകിയിട്ടുണ്ട്. ചൈതന്യാഷ്ടകം എന്ന രൂപഗോസ്വാമിയുടെ പ്രാർത്ഥനയിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് വിവരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. രഥാരൂഢനായിരുന്ന നീലാചലപതിയായ ജഗന്നാഥന് മുന്നിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു
മുഖ്യവീതിയിലുടനീളം അത്യന്തം പ്രേമഹർഷത്തിൽ നൃത്തത്തിന്റെ ദിവ്യോല്ലാസത്താൽ പരവശനായും ഭഗവത് നാമങ്ങൾ ആലപിക്കുന്ന വൈഷ്ണവരാൽ ആവരണം ചെയ്യപ്പെട്ടും അവിടുന്ന് ഭഗവത് പ്രേമാവേശത്തിന്റെ തരംഗങ്ങൾ പ്രകടമാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭു എപ്പോഴാണ് എൻ്റെ ദൃഷ്ടിക്ക് വീണ്ടും ഗോചരനാവുക എന്ന് പറഞ്ഞു. ശ്രീ ചൈതന്യ പായ സുദൃഢ വിശ്വാസ സഹ പ്രേമ ഭക്തിഹായ ശ്രീ ചൈതന്യ പായ സുദൃഢ വിശ്വാസ സഹ പ്രേമ ഭക്തിഹായ. രഥോത്സവത്തിന്റെ ഈ വിവരണം ശ്രവിക്കുന്ന ഏതൊരുവനും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രാപിക്കും. അയാൾ ഭക്തിയുത സേവനത്തിലും ഭഗവത് പ്രേമത്തിലും ദൃഢവിശ്വാസം ഉണ്ടാകുന്ന തലം പ്രാപിക്കുകയും ചെയ്യും. എന്താ പറയുന്നത്? ഈ രഥോത്സവത്തിന്റെ വിവരണം ആരാണോ കേൾക്കുന്നത്, അങ്ങനെയുള്ള ഒരാൾക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രാപിക്കുവാൻ കഴിയും. അയാൾ ഭക്തിയുത സേവനത്തിലും ഭഗവത് പ്രേമത്തിലും ദൃഢവിശ്വാസം ഉണ്ടാകുന്ന തലം പ്രാപിക്കുകയും ചെയ്യും എന്ന് പറയും. ശ്രീരൂപ രഘുനാഥ പദേ യാര ആശാ ശ്രീ ചൈതന്യ ചരിതാമൃത കാഹേ കൃഷ്ണദാസ. ശ്രീ രൂപ രഘുനാഥദാസ് ഗോസ്വാമിമാരുടെ പദാരവിന്ദങ്ങളിൽ പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ രഥയാത്രയിൽ മഹാപ്രഭുവിന്റെ പ്രേമനിർവൃതിയുള്ള നൃത്തം വർണ്ണിക്കുന്ന 13-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാവാർത്ഥം ഈ പ്രകാരം സമ്പൂർണ്ണമാകുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്, കൃഷ്ണദാസ് കവരാജ് ഗോസ്വാമി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുമരാജ് കി ജയ്, നിതായ ഗൗര പ്രേമാനന്ദേ ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇത് മുഴുവനായിട്ട് വായിക്കാൻ സാധിച്ചു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് മുഴുവനായിട്ട് കഴിയില്ലെങ്കിൽ നിർത്താം. അപ്പൊ അല്പസമയം കൂടുതൽ എടുത്തുപോയി. എന്നാൽ നമ്മൾ ഇന്ന് വിശേഷപ്പെട്ട ദിവസമായത് കൊണ്ട് തന്നെ അത് ഞാൻ മുഴുവനായിട്ട് വായിച്ചതാണ്. ഓക്കെ, ഇതിൽ ആദ്യത്തിലെ ഒരു ശ്ലോകത്തിൽ പറയുന്നു, കൃഷ്ണദാസ് കവരാജ് ഗോസ്വാമി പറയുന്നത്, സജീയാത് കൃഷ്ണ ചൈതന്യ ശ്രീരഥാഗ്രേനർത്തയാ യേനാസി ജഗദാം ചിത്രം ജഗന്നാഥോപി വിസ്മിത. ശ്രീ ജഗന്നാഥ ഭഗവാന്റെ രഥത്തിന് മുന്നിൽ നൃത്തം ചെയ്ത ഭഗവാൻ ശ്രീ കൃഷ്ണ ചൈതന്യനെ സർവസ്തുതികളും അവിടുത്തെ നൃത്തം ദർശിച്ചപ്പോൾ സമഗ്ര പ്രപഞ്ചം മാത്രമല്ല ഭഗവാൻ ജഗന്നാഥൻ തന്നെയും അത്യന്തം വിസ്മയിച്ചു. ജയ ജയ ശ്രീ ജയ ജയ ശ്രീകൃഷ്ണ ചൈതന്യ നിത്യാനന്ദ ജയ അദ്വൈത ചന്ദ്ര ജയ ഗൗരഭക്ത. ശ്രീകൃഷ്ണ ചൈതന്യം നിത്യാനന്ദ പ്രഭുവിനും എല്ലാ സ്തുതികളും, അദ്വൈത ചന്ദ്രൻ എല്ലാ സ്തുതികളും, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഭക്തർക്കും എല്ലാ സ്തുതികളും. അപ്പൊ ഇന്ന് വേറൊരു വിശേഷ ദിവസം കൂടിയുണ്ട്. നമ്മളിപ്പോ പറഞ്ഞു അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ടതാണ് സ്വരൂപ് ദാമോദർ അല്ലെ. ആ സ്വരൂപ് ദാമോദർ ഗോസ്വാമിയുടെ ഡിസപ്പറൻസ് ഡേ ആണ്. ഭഗവാന്റെ നിത്യലീലയിലേക്ക് പോയിട്ടുള്ള ദിവസം കൂടിയാണ് ഇന്ന്. അതുപോലെ തന്നെ ശിവാനന്ദ സേനയുടെ ഡിസപ്പറൻസ് ഡേ ആണ് അല്ലെ. ശിവാനന്ദ സേന ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് അല്ലെ. അദ്ദേഹത്തിന്റെ ആ പട്ടിയെ പോലും ശ്രീ ചൈതന്യ മഹാപ്രഭു മോചിപ്പിക്കുകയുണ്ടായി, ഭഗവാന്റെ അടുത്തേക്ക് അയക്കുകയുണ്ടായി അല്ലെ. ഭഗവാന്റെ ശ്രീ ചൈതന്യ മഹാപ്രഭു കടിച്ചിട്ടുള്ള ഒരു ചെറിയ നാളികേരത്തിന്റെ കഷ്ണം ആ പട്ടിക്ക് കൊടുക്കുകയും അത് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ ആ ശിവാനന്ദ സേനയുടെയും ഡിസപ്പറൻസ് ഡേ ആണ്. അതുപോലെ തന്നെ സ്വരൂപ് ദാമോദർ അല്ലെ. സ്വരൂപ് ദാമോദർ എന്ന് പറയുന്നത് ലളിതാ സഖിയാണ്. രാധാകൃഷ്ണന്മാരുടെ സേവനത്തിലുള്ള ലളിതാ വിശാഖ അല്ലെ. വൃന്ദാവനത്തിൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും. രാധാശ്യാം സുന്ദറിന്റെ ഇടതും വലതുമായിട്ട് ലളിതാ വിശാഖമാർ സേവനങ്ങൾ ചെയ്യുന്നു അല്ലെ. അപ്പൊ ആ ലളിതാ വിശാഖയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു രാധാറാണിയുടെ ഭാവത്തിൽ വന്നപ്പോൾ വിശാഖ സഖിയായിട്ട് രാമാനന്ദറായാലും ലളിതാ സഖിയായിട്ട് സ്വരൂപ് ദാമോദറും ഉള്ളത്. ഓക്കെ, അപ്പോൾ ആ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ മനോഹരമായിട്ടുള്ള ലീലകള് ശ്രീപ്രഭുപാദരുടെ ഗുരുമഹാരാജിന്റെ ഒക്കെ കാരണം കൊണ്ട് നമുക്ക് ഇന്നത്തെ ദിനത്തിൽ അല്പമെങ്കിലും ചർച്ച ചെയ്യാൻ സാധിച്ചു അല്ലെ. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ കൃപാ സിന്ധു പതിദാനം പാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകൂടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ്, ശ്രീപ്രഭുപാദയ്ക്ക് ജയ്, ഗുരുമഹാരാജിക്ക് ജയ്. അപ്പോൾ ഇന്ന് ഫാസ്റ്റിംഗ് ഒന്നും ഇല്ല അല്ലെ. ജഗന്നാഥ ഭഗവാൻ എത്ര വേണമെങ്കിലും നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കാം അല്ലെ. ജഗന്നാഥ ഭഗവാൻ എത്ര വേണമെങ്കിലും കഴിക്കും. അപ്പോൾ നമുക്ക് എന്താ പറയാ, ജഗന്നാഥ ഭഗവാന് നമുക്ക് നല്ല എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഭഗവാന് സമർപ്പിക്കാം അല്ലെ. ജഗന്നാഥ ഭഗവാൻ ഇല്ലാന്ന് വെച്ചിട്ട് വിഷമിക്കണ്ട അല്ലെ. കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥ് അല്ലെ. ജഗന്നാഥൻ തന്നെയാണ് ഗൗരംഗ. അപ്പം കൃഷ്ണനായാലും ഗൗരംഗ ആയാലും ആർക്കായാലും നൽകിയാലും ജഗന്നാഥ ഭഗവാന് നൽകുന്നതിന് സമം തന്നെയാണ് അല്ലെ. പറഞ്ഞു, ജഗന്നാഥ ഭഗവാൻ സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ്. രാധാ റാണിയെ പിരിഞ്ഞിരിക്കുന്ന കൃഷ്ണനായിട്ടും അല്ലെ. ഗൗരംഗ മഹാപ്രഭു
ഭഗവാനെ പിരിഞ്ഞ് കൃഷ്ണനെ പിരിഞ്ഞിരിക്കുന്ന രാധാറാണിയുടെ ഭാവത്തിലുമാണ്. അതെ, അതുകൊണ്ടാണ് ആ ജഗന്നാഥപുരിയിലെ ആ ലീലകളും രഥോത്സവത്തിന്റെ ലീലകളും ഇത്ര പ്രാധാന്യം. അല്ലെ, നേരത്തെ പറഞ്ഞു, വൃന്ദാവനത്തിലേക്ക്, കുരുക്ഷേത്ര ഭൂമിയിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോവുകയാണ് രാധാറാണി. വൃന്ദാവനത്തിലെ വരണം, അല്ലെ, ദ്വാരകാധീശനായിട്ടുള്ള ആ ഒരു രാജാവിന്റെ ഭാവത്തിലാണ്, ഐശ്വര്യഭാവത്തിലാണ് കൃഷ്ണനെ കണ്ടത് കുരുക്ഷേത്രത്തിൽ. എന്നാൽ അതല്ല രാധാറാണി ആഗ്രഹിക്കുന്നത്, വൃന്ദാവനത്തിലുള്ള ആ മാധുര്യ ഭാവത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. അത് അങ്ങനെ എന്താ പറയാ, രഥോത്സവത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതിൽ ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്, അത്രയും നല്ലതാണ്. പറ്റുന്നവരൊക്കെ അടുത്ത സ്ഥലങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പങ്കെടുക്കുക. ഓക്കെ, ഹരേ കൃഷ്ണ. അപ്പോൾ വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ക്ലാസ് വിളിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ കുറച്ച് സമയം കൂടുതലെടുത്തു. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആർക്കും എവിടെയും ഓഫീസിലൊന്നും പോകണ്ട എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ സമയം എടുത്തിട്ടുള്ളത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ പ്രഭുജി. കൃഷ്ണ. കൃഷ്ണ പ്രഭു.